ശരിയാ, ഇതിലേക്ക് പോകും, താഴത്തേക്ക് പോകും, വീണ് പോകും. പക്ഷെ 10 വർഷം ഇത് ഒരു പുണ്യൊക്കെ ഇല്ലാണ്ടാകുന്നു. അപ്പം ദാമോദര മാസം ഭഗവാൻ ദാമോദരനെ എന്താ പറയാ, ആർക്കും കെട്ടിയിടാൻ പറ്റില്ല അല്ലെ ഭഗവാനെ. യശോദാമ്മ തന്നെ സ്നേഹത്തിന്റെ പാശം കൊണ്ടാണ് കെട്ടിയിട്ടെന്ന് പറയുന്നു. അപ്പൊ അതില് പ്രഭുപാദർ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടെന്ന് അറിയോ? ഭഗവാൻ കുസൃതി കളിച്ചു, അതൊക്കെ ശരി തന്നെ. പക്ഷെ വേറൊരു കാര്യവും ഉണ്ടായിരുന്നു ഭഗവാനെ കെട്ടിയിടാൻ. എന്തുകൊണ്ടാണ് കെട്ടിയിട്ടതെന്ന് അറിയോ? നിങ്ങക്ക് പറ്റുകയാണെങ്കിൽ പത്താം സ്കന്ധം, പത്താം സ്കന്ധത്തിൽ 9-ാമത്തെ അധ്യായം ഭാഗവതം, അതില് പ്രഭുപാദർ, ഇന്ന് ഞാൻ വായിച്ചിട്ടില്ല, അപ്പൊ അതില് പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് കെട്ടിയിട്ടത് എന്ന്. കാരണം ഭഗവാന് ഭയം ഉണ്ടായിരുന്നു അല്ലെ യശോദാമ്മ, കാരണം വെണ്ണക്കുടൊക്കെ പൊട്ടിച്ചിട്ട് യശോദാമ്മ അടിക്കും എന്നുള്ള ഒരു ഭയം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഭയം ആ ഉണ്ടായത് കൊണ്ട് ആ ആ ഭയത്തിൽ കുട്ടികൾ എന്താ ചെയ്യാ, സാധാരണ വീട്ടിൽ നിന്ന് ഓടിപ്പോവും, എങ്ങോട്ടെങ്ങോ ഓടിപ്പോവും. അപ്പൊ ഓടിപ്പോകാതിരിക്കാനാ പോലും കെട്ടിയിട്ടത് എന്ന് പറയുന്നു. അപ്പം അതൊരു കാരണം. പിന്നെ ഭഗവാന് പാല് കൊടുക്കുന്ന സമയത്ത് അടുപ്പത്ത്, ആ ലീല എല്ലാവർക്കും അറിയില്ല, അടുപ്പത്ത് എന്താ പശുവും പാല് ആ തിളച്ചു മറിഞ്ഞു. അപ്പൊ അതിനെ എന്താണ് ആചാര്യന്മാര് പറയുന്ന അറിയോ? തെളിച്ചു പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാൻ പാല് കുടിച്ചു കഴിഞ്ഞാൽ ഇവരെ കുടിക്കില്ലല്ലോ, അപ്പൊ അതിന് വേണ്ടിട്ട് ഈ ചടിയാണ് ഭഗവാന് ചെയ്യുന്നത്. അപ്പൊ പശുവിന്റെ പാല് കാത്തിരിക്കാണ് ഭഗവാനെ സേവിക്കാൻ അല്ലെ, ഭഗവാനെ കുടിക്കാൻ വേണ്ടി. പക്ഷെ ഭഗവാൻ യശോദാമ്മയുടെ മുലപ്പാല് കുടിച്ചത് കൊണ്ട് വയറൊക്കെ നിറഞ്ഞു കഴിഞ്ഞാൽ പശുവും പാല് കുടിക്കില്ല. അപ്പൊ അതുകൊണ്ട് പശുവും പാല് ചിന്തിച്ചു നമ്മൾ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ അതുകൊണ്ട് അവർ സ്വയം തീയിലേക്ക് എടുത്ത് ചാടി എന്ന് പറയുന്നത്. പാല് തിളച്ചു മറിഞ്ഞതിനെ അതിനെ അങ്ങനെയാണ് വ്യാഖ്യാനിക്കുന്നത്. പിന്നെ യശോദമ്മയുടെ മുടിയിലുള്ള മല്ലികപ്പൂവെല്ലാം, മുല്ലപ്പൂവൊക്കെ താഴെ വീണു. അതെന്തുകൊണ്ടാ വീണത്? യശോദമ്മ ഓടുമ്പോ ഭഗവാന്റെ പിന്നാലെ ഓടിയില്ലേ പിടിക്കാൻ വേണ്ടി. മല്ലിക നമ്മളൊക്കെ ഭക്തിയുത സേവ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാ? എന്തിനേട്ടാ? ഭഗവാന്റെ ലോകത്തേക്ക് തിരിച്ചു പോകാൻ, അല്ലെ ഭഗവാനെ കിട്ടാൻ വേണ്ടി അല്ലെ. പക്ഷെ യശോദമ്മയ്ക്ക് ഓൾറെഡി ഭഗവാനെ കിട്ടിക്കഴിഞ്ഞു, സ്വന്തം മകനായിട്ട്. യശോദമ്മയുടെ മടിയിലിരിക്കുകയാണ് ഭഗവാൻ. ഭഗവാനെ കിട്ടിക്കഴിഞ്ഞിട്ടും യശോദ അമ്മ എന്താ ചെയ്യുന്നത്? ഭക്തിയുത സേവയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാന് വേണ്ടിയിട്ട് ഓരോന്ന് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഭഗവാൻ അടുത്ത വീട്ടിൽ പോയിട്ടാണ് എന്താ പറയാ വെണ്ണയൊക്കെ കട്ടുന്നത്. എന്തുകൊണ്ടാ? 9 ലക്ഷം പശുക്കൾ യശോദാമ്മയ്ക്ക് ഉണ്ടായിട്ടും എന്തിനു വേണ്ടിയിട്ടാണ് വേറെ ഗോപിമാരുടെ വീട്ടിൽ പോയിട്ട് കട്ടുന്നത്? അപ്പം അതിന്റെ അർത്ഥം എന്താ? രുചിയിൽ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവും. കാരണം വെണ്ണയൊക്കെ കളയുന്നത് സെർവൻസ് ആണ്, ജോലിക്കാരാണ് ചെയ്യാറ്. യശോദാമ്മക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ യശോദാമ്മ വിചാരിച്ച എന്റെ മകന് വേറെ വീട്ടിൽ പോയി എടുക്കുന്നതിന്റെ അർത്ഥം എന്താ? ക്വാണ്ടിറ്റി അല്ല, ക്വാളിറ്റിയിൽ പ്രശ്നം ഉണ്ടാവും, ആ ഗുണത്തിൽ ചെറിയ പ്രശ്നം. അതുകൊണ്ട് ഞാൻ തന്നെ ഉണ്ടാക്കും. അപ്പൊ യശോദമ്മ അത്രയും വയസ്സായിട്ടാണ് ഒരു കുട്ടി ജനിക്കുന്നത്, ഭഗവാൻ ജനിക്കുന്നത്. അപ്പം ഇത്രയും വയസ്സായ ഒരു അമ്മ വൃന്ദാവനത്തിലെ റാണിയാണ്. എന്നിട്ടും വെണ്ണൊക്കെ കിടന്ന് ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന്റെ സേവ ചെയ്യുന്നു. അപ്പൊ മല്ലികപ്പൂ വിചാരിച്ചു നമുക്ക് യശോദാമ്മയുടെ തലയിലല്ല പാദത്തിലാണ് ഇരിക്കാൻ ആഗ്രഹം, അല്ലെങ്കിൽ അത്രയും അത്രയും എന്താ പറയാ ഉയർന്ന ഒരു ഗോപി, അത്രയും വേറെ ആർക്കും, ലക്ഷ്മി ദേവിക്ക് പോലും കിട്ടാത്ത ഒരു ഭാഗ്യമാണ് യശോദാമ്മക്ക് കിട്ടിയത്. അപ്പൊ അത് വിചാരിച്ചിട്ട് അവരങ്ങനെ താഴത്തേക്ക് പാദത്തിലേക്ക് വീഴുകയാണെന്നാ പറയുന്നത്. പിന്നെ ഭഗവാന്റെ ഓരോ ആ ലീല ചെയ്യുന്നതിലും ഓരോന്നിലും അതിൻ്റെതായ ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ദാമോദര മാസം മുഴുവനും നിങ്ങൾ ദാമോദര ആരതി ചൊല്ലണം. എല്ലാവരും ദാമോദര ആരതി ചൊല്ലിയിട്ട് വേണം ഇത് ചെയ്യാൻ. അഷ്ടകം ചൊല്ലിയിട്ട് വേണം ദാമോദര ആരതി ചെയ്യാൻ വേണ്ടി. നമ്മൾ ജസ്റ്റ് ഒന്ന് വേഗം ഒന്ന് ഓടിച്ച് ചൊല്ലി പോവാം. ചൊല്ലി. നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ടലം ഗോകുലൈർവ്രജമാനം യശോദാദിയോലോകനാഥവമാനം പരാമൃഷ്ടമത്യന്തതോ ധൃതഗോപ്യഃ
ऋतन्दं मुहुन्नेत्रयुग्मं विचन्दम् कराम्बोजयुग्मेन साकुन्दनेत्रम् मुहुश्वासकं पात्रिरेकाकखण्डः पिताग्रैपदामोदरं पितर्थम् इति वृत्सलीलाभिरविन्दकुन्दे स्वघोषं निमञ्जन्तव्यापयन्तम् तदीशिदग्नेषु भक्तैर्विदग्धा गुणा प्रेमदस्तां सदा वन्दे वरं देवमोक्षं न मोक्षावतिं वा न चान्यं वृणेऽहं वरिष्ठपिता हितं देवपूर्णात गोपालबालम् सदा मे मनस्याभिरतां हि मन्ये हितं ते मुकाम्बोजमत्यन्तनीलै घृतं कुण्डलै स्निग्धरक्तशतोप्या मुहुर्षुं विदं बिम्बरक्ताररम्ये मनस्या विरस्तामलमुक्तलाभे नमो देव दामोदरानन्द विष्णु प्रसीद प्रभो दुःखजलाभिमग्नम् कृपादृष्टिदृष्ट्यादिदीनं वदानो गृहाणि क्षमामत्यं निदक्षिदृश्या कुबेरात्मजौ भक्तमुस्तैव यत्त्वा त्वया मोचितौ भक्तिभजौ कृतौ सदा प्रेम भक्ति स्वता मे प्रयश न मोक्षे ग्रहो मे श्रीदामोदरे नमस्ते स्तुधाम्ने सुरदीपिताम्ने त्वदीयोदरायाद्य विद्युज्यधाम्ने नमो राधिकायै त्वदीयाय प्रियाय नमो नन्दनीलाय देवाय तुभ्यम् हरे कृष्णा कृष्ण कृष्ण हरे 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 राम രാമ രാമ ഹരേ ഹരേ. ഇത് ഫുള്ള് വായിക്കാനുള്ള സമയമില്ല. ഒരു കാര്യം മാത്രം നമുക്കിത് പാടുമ്പോ ഓർമ്മ വരേണ്ടത്, നാം വരം ദൈവ മോക്ഷം ന മോക്ഷാവതിമ. അങ്ങക്ക് വരം മോക്ഷം വരെ തരാനുള്ള കഴിവുണ്ട്. പക്ഷേ എനിക്ക് എന്താ വേണ്ടേ? ഇതം ദേവ പൂർണ്ണാത ഗോപാല ബാലം സദാ മേ മനസ്യാ വീരസാഖിമന്യ. വേറൊരു വരവും നമുക്ക് വേണ്ട. ഒരു കാര്യം മാത്രമേ ഭഗവാനെ, വൃന്ദാവനത്തിലെ ബാലഗോപാലനായ ആ രൂപം എന്റെ ഹൃദയത്തിൽ എപ്പോഴും പ്രകടമാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇതല്ലാതെ മറ്റെന്താണ് എനിക്ക് വേണ്ടത്? അല്ലെങ്കിൽ എന്ത് വരം കിട്ടിയിട്ട് എന്താ പ്രയോജനം? വരം ദൈവമോക്ഷം, നമുക്ക് വേറൊന്നും വേണ്ട ഭഗവാനെ. ആ ഒരു ബാലഗോപാല രൂപം ഉണ്ടല്ലോ, ആ രൂപം എന്റെ ഹൃദയത്തിൽ എപ്പോഴും പ്രകടമാകട്ടെ എന്ന് മാത്രമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്, അല്ലെ? കുന്തി മഹാറാണി തന്നെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ആശ്ചര്യപ്പെട്ടിട്ടുണ്ട്. കുന്തി മഹാറാണി പറയാ, എങ്ങനെയാണ് ഭഗവാനെ, അതും യമരാജൻ വരെ പേടിക്കുന്ന ആ ഭഗവാൻ, അല്ലെ? യമരാജന് വരെ ഭഗവാനെ പേടിയാണ്. ആ യമരാജന് വരെ പേടിയുള്ള ഭഗവാൻ എന്തുകൊണ്ടാണ് യശോദാമ്മയെ പേടിച്ചിട്ട് ഇങ്ങനെ ഓടുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഭാഗവതത്തിലെ 1-ാം സ്കന്ധം 8-ാം അധ്യായം 31-ാമത്തെ ശ്ലോകം, അത് കുന്തി സ്തുതിയാണ്. ഗോപി അതേതത്വൈകൃതകാസിധാമതാവത് യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമോക്ഷം വക്രം നിനീയ ഭയഭാവനസ്ഥിതസ്യ വിമോഹയതി സ മാം വിമോഹയന്തി. അപ്പൊ കുന്തി മഹാറാണി പറയാണ്, എന്റെ പ്രിയപ്പെട്ട കൃഷ്ണ, നീ ഒരു കുറ്റം ചെയ്തപ്പോൾ യശോദ നിന്നെ ബന്ധിക്കാൻ ഒരു കയറെടുത്തു. നിന്റെ കലങ്ങിയ കണ്ണുകൾ കണ്ണുനീർ കൊണ്ട് നിറഞ്ഞു. അത് നിന്റെ കണ്ണുകളിലെ മസ്കാര, അതായത് ആ കൺമഷി കഴുകിക്കളഞ്ഞു. നീ ഭയപ്പെട്ടു. എന്നാൽ ഭയം എന്ന വ്യക്തിത്വം ആരാ? ഫിയർ പെർസോണിഫൈഡ് എന്ന് പറഞ്ഞാൽ യമരാജാണ്. യമരാജ് വരെ നിന്നെ ഭയപ്പെടുന്നു. ഭയം എന്ന വ്യക്തിത്വം നിന്നെ ഭയപ്പെടുന്നു. പക്ഷെ നീ യശോദ മയില
വടി അല്ലെ, ആ ഒരു ചെറിയ വടി അല്ലെങ്കിൽ യശോദമയ്യ എന്നെ എന്തെങ്കിലും ചെയ്യുമോന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ടുള്ള ആ ഒരു ദാമോദരന്റെ ഫോട്ടോ ഉണ്ടല്ലോ, ഭഗവാന്റെ കൺമഷിയൊക്കെ കലങ്ങി ഇങ്ങനെ എന്താ പറയാ കരഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ. ഈ കാഴ്ച എന്നെ അമ്പരിപ്പിക്കുന്നു. കാരണം വേറെ ഒരു രീതിയിലും കൃഷ്ണൻ ആരാ? ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. യമരാജ് വരെ ഭഗവാന്റെ മുമ്പില് നമിക്കുന്നു, അല്ലെങ്കിൽ എല്ലാ ഉപദേവതമാരും നമിച്ചിരിക്കുന്നു. പക്ഷെ ആ ഭഗവാൻ ഭയം എന്നുള്ള ആ ഒരു കാര്യം അല്ലെ, അപ്പൊ ഇത്രയും എന്താ പറയാ അത്രയും പ്രധാനപ്പെട്ട മാസമാണ് ഇന്ന് ദാമോദര മാസം. അപ്പൊ ഭഗവാനെ പക്ഷെ യശോദ ദാമോദരൻ എന്നല്ലേ ഭഗവാനെ വിളിക്കുന്നത്? എന്തുകൊണ്ടാ എന്താ പറയാ രാധാ ദാമോദരൻ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാ? ഇതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കിടക്കാം. അറിയോ? രാധാ ദാമോദരൻ എന്നല്ലേ പറയുന്നത് അല്ലെ? വൃന്ദാവനത്തിൽ വരെ അമ്പലമുണ്ട്. രാധാ രാധാറാണി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ രാധനെ കൂട്ടി പറയുന്നതാണ് ഇഷ്ടം എപ്പോഴും. രാധാറാണി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരതി അങ്ങനെ പറയണ്ട. മാതാജി പറഞ്ഞത് ക്ലിയർ ആയില്ല. രാധാറാണി ഭഗവാനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരതിയൊക്കെ ചെയ്തു എന്നാണോ? പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരതി ആരതി ചെയ്യുന്നത് അല്ല. ഈ ഒരു ദാമോദരനെ ഉരലിൽ എന്തുകൊണ്ടാ കെട്ടിയെന്ന് അറിയില്ലേ? എന്തിനാ വേണ്ടിയിട്ടാണ് ഉരലിൽ തന്നെ കെട്ടിയിട്ടത്? വേറെ എന്തൊക്കെ സാധനം മരത്ത് കെട്ടാം, എന്തിലും കെട്ടാം, പക്ഷെ എന്തിനാ ഉരലിൽ തന്നെ കെട്ടിയതെന്ന് അറിയോ? 10ാം ശ്ലോകത്തിലാണ് നിർത്തിയത് അല്ലെ. ഉരലിൽ എന്തുകൊണ്ടാ കെട്ടിയെന്ന് അറിയോ? ആർക്കെങ്കിലും അറിയോ? ഇല്ല. വേറെ എന്തൊക്കെ സാധനത്തിൽ കെട്ടാം അല്ലെ? എന്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ആ ഫ്രണ്ട് ഇടയ്ക്കിടയ്ക്ക് അവള് ഇങ്ങനെ എന്താ പറയാ അച്ഛനും അമ്മയും ജോലി ചെയ്യായിരുന്നു. അപ്പം ആ സമയത്ത് അവരുടെ ഷോപ്പില് അവളിങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ ഓടിക്കളിക്കുന്നതായിട്ട് അവിടെ കാല് എടുത്തിട്ട് ഷോൾ അമ്മയുടെ ദുപ്പട്ട കൊണ്ട് അവിടെയുള്ള ടേബിളിൽ ചെയറിലൊക്കെ കെട്ടിയിടും അത്ര. അപ്പൊ അവൾ അത് ഓർത്തിട്ട് എന്നോട് പറയായിരുന്നു, ആ മാതാജി എന്നെയും കെട്ടിയിരുന്നു. കാരണം ഒരുപാട് വികൃതി കളിക്കുന്ന കുട്ടികളെ അങ്ങനെ കെട്ടിയിടുന്നു പറയും. അപ്പം അത് ഓക്കെ. പക്ഷെ അത് ചെയറും ടേബിളൊക്കെ ഓക്കെ. പക്ഷെ എന്തുകൊണ്ട് ഉരൽ എന്താ അത് പറയാ, നമ്മളിങ്ങനെ നെല്ലൊക്കെ കൊത്തുന്നത് അല്ലെ ഉരല്. ഭഗവാന് ചിലപ്പം വെണ്ണ കുടം എത്തില്ല, യശോദമയ വേല കെട്ടിവെക്കും. കാരണം ഗോപിമാരൊക്കെ പറഞ്ഞു, അല്ല ഗോപിമാര് കംപ്ലൈന്റ് ചെയ്തില്ലേ, കൃഷ്ണൻ വന്നിട്ട് എല്ലാം വൃത്തികേടാക്കുന്ന, എല്ലാ വെണ്ണക്കുടൊക്കെ പൊട്ടിക്കുന്ന, കുരങ്ങകൾക്ക് വരെ വെണ്ണ കൊടുക്കുന്നു, നമ്മുടെ വീടൊക്കെ കച്ചറയാക്കിയിരിക്കുന്നു. അപ്പം യശോദമ്മ പറയും, ന്യായീകരിക്കും മകനെ. എന്താ പറയാ, നിങ്ങൾ താഴെ വെക്കുന്നുണ്ടല്ലേ ഭഗവാനെ എടുക്കുന്നത്, നിങ്ങൾ മേലെ കെട്ടി തൂക്കിയാൽ ഭഗവാനെ എത്തില്ലല്ലോ, ഭഗവാൻ കുഞ്ഞല്ലേ, എത്തില്ല എന്ന് പറയും. അപ്പൊ അവരെങ്ങനെ കെട്ടിത്തൂക്കാൻ തുടങ്ങും. പക്ഷെ എന്താ, കൃഷ്ണൻ ചോരാഗ്രഗണ്യനാണ്. കൃഷ്ണൻ എന്ത് ചെയ്തു, ബലരാമും മധുമംഗലും എല്ലാവരെയും കൂട്ടിയിട്ട് വന്നിട്ട് ഇങ്ങനെ മേലെ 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 ഇങ്ങനെ ഇരുന്ന ഒരു പിരമിഡ് പോലെ ആക്കിയിട്ടാണ് വെണ്ണക്കട്ട് തിന്നാറ് അല്ലെ. പക്ഷെ ചിലപ്പം ഭഗവാൻ ഒറ്റയ്ക്കായിരിക്കും. അപ്പൊ ഭഗവാനെ എത്തില്ലെങ്കിൽ ഭഗവാൻ എന്താ ചെയ്യാ, അവിടെ ഒരു ഉരലുണ്ടാവും, ഈ നെല്ല് കുത്തുന്ന എല്ലാ വീട്ടിലും ഉണ്ടാവും. എത്ര പേര് അവിടെ പോയിട്ടുണ്ട്? ഗോകുലിൽ പോയിട്ടുണ്ടോ? ആ സ്ഥലം കണ്ടിട്ടുണ്ടോ? ഉലൂക് ബന്ധൻ ലീല നടന്ന സ്ഥലം. എപ്പോഴും കിടക്കുന്നുണ്ട്. എടുക്കാൻ പറ്റില്ല അല്ലെ. നമ്മൾ പോയപ്പോ നമ്മൾ വിചാരിച്ച അവിടെ ഒരു മരത്തിന്റെ ഉരലായിരിക്കുന്നു. മരമല്ല, കല്ലാന്നത്. അത് അത്രയും ഹെവിയാണ്. എന്നിട്ട് അവര് പകുതി ആ ഉരലും മണ്ണിന്റെ അടിയിലാണ്. ആ സ്ഥലം ഇപ്പോഴും ഉണ്ട്. ഭഗവാനെ ആ കെട്ടിയിട്ട് ആ സ്ഥലം, അവിടെയൊക്കെ ഡിവോട്ടീസ് പോയിട്ട് അവിടുത്തെ മണ്ണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ മീത്തൊക്കെ പരട്ടി അവിടെ നമസ്കരിച്ച് അവിടെ ആരതി ചെയ്തു. അപ്പൊ ആ സമയത്ത് ഉരലാണ് ഭഗവാന്റെ കളവിന് കൂട്ടുനിന്നത്. ഇപ്പൊ നമ്മള് കോടതിയിലൊക്കെ ശിക്ഷിക്കുമ്പം ഗൂഢാലോചന ചെയ്തവരെയും ശിക്ഷിക്കും അല്ലെ. അത് ഒരു എന്താ പറയാ കുറ്റകൃത്യത്തിന്റെ ഒരു ഭാഗമായിട്ട് അവർ ഗൂഢാലോചന ചെയ്ത ആളുടെ കൂടെ നിന്ന ആൾക്കാരെയും ശിക്ഷിക്കും. അതുപോലെ ഉരലാണ് ഭഗവാനെ വേണ്ട കട്ടുമ്പോൾ കൂടെ നിന്ന ആള്. അതുകൊണ്ട് ആ ഉരലിനെ ശിക്ഷിക്കാൻ വേണ്ടി യശോദാമ്മ ആ ഉരലിൽ തന്നെ ഭഗവാനെ പിടിച്ചു കെട്ടി എന്നൊക്കെ പറയുന്നത്. അപ്പൊ ദാമോദര ലീല വെറുതെ ഒരു ലീലയല്ല, ആ എല്ലാ വർഷവും നമ്മൾ കേൾക്കുന്നത്. അതിന്റെ ഉള്ളിൽ കുറെ കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. നമ്മൾ ആചാര്യന്മാര് പറയുന്നത് കേട്ടാ നമുക്കത് അത് ഓരോരോ വ്യാഖ്യാനങ്ങൾ നമുക്കതിന്റെ മനസ്സിലാകും. ഓക്കെ, അപ്പൊ നമുക്ക് ദാമോദരാരതി ജയിലിൽ ചെയ്യാ. എല്ലാ ദിവസവും മംഗളാരതിക്ക് എണീക്കുക, ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക, മംഗളാരതി ചെയ്യുക, കൂടുതൽ നാമജപിക്കുക. ഭഗവത്ഗീതയും ഭാഗവതവും വായിക്കുന്ന ആൾക്കാർക്കും ഒരുപാട് ഗുണങ്ങളാണ് ഈ ഒരു മാസം, ദാമോദര മാസം. അപ്പൊ കൂടുതൽ കൂടുതൽ ഭക്തി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മാസം ശ്രമിക്കുക. വീട്ടിലെ ഒരേ ചിരാഗന്നെ ഉപയോഗിക്കാൻ പാടില്ല. മൺചിരാഗാണെങ്കിൽ ഒരു പ്രാവശ്യം ഉപയോഗിക്കാൻ പാടുള്ളൂ, പിന്നീട് അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ്.
പക്ഷെ ഓട്ടിന്റെ ചിറാകില്ല, അങ്ങനെ ബ്രാസിന്റെ ചിറാകൊക്കെ ആണെങ്കിൽ തിരി മാത്രം മാറ്റി വെച്ചിട്ട് വേറെ ആൾക്ക് ഉപയോഗിക്കാം. ഒരാൾ ഉപയോഗിച്ചത് വേറെ ആൾ ഉപയോഗിക്കണ്ട. തിരി നിങ്ങൾക്ക് മാറ്റിയിട്ട് അതേ ചിരാഗിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റും. നെയ്ത്തിരി ഉഴിയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു മാസം. നമുക്ക് 11ാമത്തെ ശ്ലോകല്ലേ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. ഹരേ കൃഷ്ണ. നാരദന്റെ ശ്രീമദ് ഭാഗവത നിർദ്ദേശങ്ങൾ 5ാം അധ്യായം. അല്ല 11 10 11 മാതാജി. 11. അച്യുത ഭാവവർജിതം. ഇത് നമ്മൾ കുറച്ച് ഡിസ്കസ് ചെയ്തു തോന്നുന്നു അല്ലെ. ശരി, ആരെങ്കിലും ചൊല്ലോ, ശ്ലോകം ചൊല്ലോ. ഹരേ കൃഷ്ണ. 11ാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ത്വത്വാഗി സർഗോ ജനതാഗ വിപ്ലവോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളും മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. തത്വാഗി സർഗോ ജനതാഖ വിപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമഭത്തഭത്യഭി നാമാന്യനന്ദസ്യ യശോങ്കിതാനി യത് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവഃ. വിവർത്തനം പറയണം മാതാജി. ഹരേ കൃഷ്ണ. അനന്ത പരമ ഭഗവാന്റെ നാമം, യശസ്, രൂപങ്ങൾ, ലീലകൾ തുടങ്ങിയ അതീന്ദ്രിയ മഹാത്മ്യങ്ങളുടെ വിശദ വർണ്ണനകളാൽ സമ്പൂർണമായ ആ സാഹിത്യം ഒരു നവീന സൃഷ്ടിയാകുന്നു. മാത്രവുമല്ല, ഈ ലോകത്തിലെ മാർഗഭ്രംശം സംഭവിച്ച ഈശ്വരഭക്തി ഇല്ലാത്ത പ്രാണങ്ങളിൽ അതീന്ദ്രിയ പദകോശങ്ങളാൽ സമൃദ്ധമായ ആ നൂതന സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി നേരായ മാർഗത്തിൽ നയിക്കുന്നു. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിക്കപ്പെട്ടവയാണെങ്കിലും പൂർണ്ണമായും നിഷ്കാപട്യക്കാരായ പരിശുദ്ധാത്മാക്കൾ അവയെ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഭാഗവതം എന്താ ചെയ്യേണ്ടത്? ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. ഈ ശ്ലോകം പഠിക്കാനുള്ളതാണ് 11ാമത്തെ ശ്ലോകം. യസ്മിൻ പ്രതിശ്ലോക അബദ്ധവന്തപി. അബദ്ധം തെറ്റായിട്ട് പോലാണെങ്കിലും ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. അത് കൂടുതൽ കേൾക്കുകയും ആലപിക്കുകയും എന്തെങ്ങനെയാണ് ഒരു ചെറിയ കുട്ടിയിലെ വർത്തനം പറയാൻ തുടങ്ങുമ്പോൾ ഒരുപാട് വാക്കുകൾ തെറ്റായിട്ടൊക്കെ, എന്നിട്ട് അത് ആലോചിച്ച് നമ്മൾ ചിരിക്കും. എന്താ പറഞ്ഞാൽ അവര് ഉദ്ദേശിക്കുന്ന വേറെ ആയിരിക്കും, പക്ഷെ അവര് പറയുന്ന വേറെ. അപ്പൊ അവർ തെറ്റിയിട്ടാണെങ്കിലും അതുപോലെ അച്ഛനമ്മമാർക്ക് വളരെ സന്തോഷം ഉണ്ടാക്കുന്നതാണ്. കേൾക്കാൻ വേണ്ടിയിട്ട് അവര് വീണ്ടും വീണ്ടും സംസാരിക്കും കുട്ടികളോട് അല്ലെ, അവര് പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മുടെ റിലേറ്റീവിന്റെ വീട്ടിൽ പോയപ്പം ജഗന്നാഥ് നടുക്കുണ്ട്, അവിടെ ചുറ്റും ചെയർ ഇട്ടിട്ട് ആൾക്കാർ ഇരുന്നിട്ട് അവനോട് അവൻ നരസിംഹയുടെ കഥ ഇങ്ങനെ പറയായിരുന്നു, നരസിംഹ തൂണ് പൊട്ടിച്ചു വന്നതും ഇതൊക്കെ. അപ്പൊ എല്ലാവരും അടുത്തിരുന്നിട്ട് ഇങ്ങനെ പറയാണ്, കേക്കാണ്. കൂടുതൽ കൂടുതൽ അവരെ കൊണ്ട് സംസാരിപ്പിക്കും. അപ്പം അത് എന്താ പറയാ, മുറിഞ്ഞ വാക്കുകളാണെങ്കിലും അത് വളരെ മധുരമായിട്ട്. അതുപോലെ ഭക്തന്മാര് ഭാഗവതം ഭഗവത്ഗീത ഒക്കെ ചൊല്ലുമ്പം എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ പോലും അതും ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. അത് എന്തായാലും ചൊല്ലണം, എന്തായാലും കേൾക്കണം, എന്തായാലും അത് ആലപിക്കണം, ശ്രവിക്കണം, സ്വീകരിക്കണം. അതായത് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞത് നമ്മൾ സ്വീകരിച്ചു. അപ്പൊ പ്രഭുപാദ് പറയും, ഒരു ഭക്തരാകാൻ അത്രയും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എന്താ വേണ്ടേ? ഭഗവാൻ എന്താ ഭഗവത്ഗീതയിൽ പറഞ്ഞത്? മന്മനാഭവ മദ്ഭക്തോ മധ്യജമ മനസ്കര, അത് ചെയ്യണം. പത്രം പുഷ്പം ഫലം, അത് ചെയ്യണം. സർവധർമ്മ പരിത്യജ. നമ്മൾ ഭഗവാൻ പറഞ്ഞത് അത് സ്വീകരിച്ചാൽ അത് ഭക്തനായി. അതേപോലെ ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ശ്രീസഭ പൂസ പരമധർമ്മ യഥോ ഭക്തി അധോക്ഷിച്ച, അത് സ്വീകരിച്ചാൽ നമ്മൾ ഭക്തർ. അപ്പൊ സ്വീകരിച്ച് അംഗീകരിക്കണം ഭാഗവതം. പിന്നെ ശ്രവിക്കണം, ആലപിക്കണം. ആലപിക്കുമ്പോൾ ചില പേർക്ക് സംസ്കൃതം അറിയില്ല മാതാജി, അതുകൊണ്ട് നമ്മൾ വിവർത്തനവും ഭാവാർത്ഥം മാത്രം വായിച്ചു പോകുന്നൊക്കെ പറയും. പക്ഷെ ഒരു കണക്കിന് അത് തെറ്റാണ് ശരിക്കും. എനിക്ക് പദാനുപദാർത്ഥം വായിക്കേണ്ട സമയമില്ല. എല്ലാ ദിവസവും കുറച്ചെങ്കിലും വായിക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പം ഒരു തീരുമാനം എന്ന് വെച്ചാൽ 10 ശ്ലോകമെങ്കിലും ഭാഗവതം ഡെയിലി വായിക്കണം. സമയം ഇല്ലെങ്കിൽ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി വായിക്കും 10 ശ്ലോകം. അപ്പം ചിലപ്പം പദാനുപദാർത്ഥം വായിക്കാൻ സമയം ഉണ്ടാവില്ല. ശ്ലോകം ചൊല്ലും, വിവർത്തനം, ഭാവാർത്ഥം വായിക്കും. ഭാവാർത്ഥം ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടില്ല. പക്ഷെ പദാനുപദാർത്ഥം കൂടെ വായിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം, അതുപോലെ അവർ വിടില്ല. പ്രഭുപാദരുടെ ചിലപ്പോ നമുക്ക് ഒരുപാട് സമയം ഇല്ലെങ്കിൽ പദാർത്ഥം ഒഴിവാക്കാം. പക്ഷെ ശ്ലോകം തെറ്റിയിട്ടാണെങ്കിലും നിങ്ങളത് ചൊല്ലണം. കാരണം പ്രതി ശ്ലോകെ പ്രതി അക്ഷരനാന അർത്ഥത്തായി, ഒരുപാട് അർത്ഥങ്ങളാണ് ഭാഗവതത്തിലെ. ഭാഗവതത്തിലെ ശ്ലോകങ്ങളും ഭഗവാൻ തന്നെയാണ് അല്ലെ. തെറ്റായിട്ട് ചോദിച്ചാലും കുഴപ്പമില്ല, അത് ഭഗവാൻ അത് സ്വീകരിക്കും. അപ്പൊ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ, അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. എപ്പോഴും നമ്മൾ ആ ഭാഗവതത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുക, ആലോചിക്കുക, അത് തന്നെ സ്വീകരിക്കുക. ഇപ്പൊ പ്രഭുപാദറും സിദ്ധാർത്ഥ സരസ്വതി പറയായിരുന്നു, ഒരു ശ്ലോകം
നാമാനി അംശ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ. പരിശുദ്ധാത്മകൾ അവിടെയാണ് ആനന്ദം കണ്ടെത്തുന്നത് അല്ലെ. ഭഗവത്ഗീതയിൽ ഏതാണ് ആ ശ്ലോകം? ശുദ്ധ ഭക്തന്മാർ എപ്പോഴും ഭഗവാനെ കുറിച്ച് പറഞ്ഞിട്ട് ആനന്ദിക്കും എന്നുള്ളത് ആർക്കറിയാം? ശുദ്ധ ഭക്തന്മാര് പതേന്തച്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. സ്വക 10-ാം അധ്യായത്തിലെ 9 അല്ലേ? 9-ാമത്തെ 9. 10-9. മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം പതേന്തച്ച മാം നിത്യം തുഷ്യന്തിച്ച രമന്തിച്ച. നിത്യം തുഷ്യന്തിച്ചാരംഭിച്ച. സോ ശുദ്ധഭക്തന്മാര് അങ്ങനെയാണ് അല്ലെ. ബോധയന്ത പരസ്പരം ഭഗവാനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അവര് തുഷ്യന്തിച്ചാരംഭിച്ച, വളരെ സന്തോഷം അവർക്ക് തോന്നും. അപ്പം ഇതിൽ എന്താ പറയുന്നത്, ഈശ്വര ഭക്തി ഇല്ലാത്ത അതീന്ദ്രിയ മതകോശങ്ങളെ സമൃദ്ധമായ ആ ന്യൂനത സൃഷ്ടി വിപ്ലവകരമായ സമൂല പരിവർത്തനം നടപ്പിൽ വരുത്തി നേരായ മാർഗത്തിൽ നയിക്കുന്നു. അത്തരം അതീന്ദ്രിയ സാഹിത്യങ്ങൾ അപൂർണമായി രചിച്ചവയാകണമെങ്കിലും പൂർണ്ണമായും അത് പരിശുദ്ധാത്മാവിൽ ശ്രവിക്കുകയും ആലപിക്കുകയും സ്വീകരിച്ച് അംഗീകരിക്കുകയും ചെയ്യുന്നു. ബാക്കി ലിറ്ററേച്ചേഴ്സ് അല്ലെ ബാക്കി സാഹിത്യങ്ങളൊന്നും നമ്മൾ വായിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. പ്രഭുപാദരൊക്കെ ന്യൂസ് പേപ്പർ ഇരുന്ന് വായിക്കാറില്ല, ഹെഡ്ലൈൻസ് മാത്രം. അത് കാരണം നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ അറിയണം എന്താ സംഭവിക്കുന്നത്. അതൊരു 2 മിനിറ്റ് അത് മാത്രം കേൾക്കും, വേറൊന്ന്. പക്ഷേ ഒരുപാട് ശാസ്ത്രങ്ങള് അദ്ദേഹം തന്നെ തർജ്ജമ ചെയ്തതാണെങ്കിൽ പോലും അദ്ദേഹം ഇരുന്ന് വായിക്കും. കാരണം അദ്ദേഹം പറയും ഇതൊന്നും ഞാൻ എഴുതിയതല്ല, ഭഗവാൻ എഴുതിയതാണ്. അപ്പൊ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അങ്ങനെ നമ്മൾ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് പറ്റും? നമുക്ക് ആ ഭാഗവതത്തിന്റെ ആ ഒരു വെളിപ്പെടുത്തൽ ഉണ്ടാവും. അതായത് പ്രഭുപാദർ പറയുന്നത്, നിങ്ങൾ ഓരോ ഭാഗവതത്തിലെ ഓരോ ശ്ലോകത്തിലും ഭഗവാനെ കാണാൻ പറ്റും. പക്ഷെ അത് എല്ലാവർക്കും കാണാൻ പറ്റണം എന്നില്ല. അങ്ങനെ മനസ്സിരുത്തി വായിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അത് ഭഗവാനാണെന്ന് മനസ്സിലാക്കൂ. അല്ലെങ്കിൽ ഭാഗവതവും ഭഗവാനും തമ്മിലെ വ്യത്യാസം. ഒരു ബ്രഹ്മചാരി പുസ്തകങ്ങൾ വിതരണം ചെയ്യാൻ പോയി. അത് ട്രെയിനിലായിരുന്നു. അപ്പൊ ട്രെയിനിൽ ചിലപ്പോൾ സ്ഥലം ഉണ്ടാവില്ല അല്ലെ, ലോക്കൽ ട്രെയിനിലൊക്കെ. അപ്പൊ പ്രഭു എന്ത് ചെയ്തു, ആ ഭാഗവതൊക്കെ ഉള്ള ബാഗ് നിലത്ത് വെച്ചു. പക്ഷെ ഒരു വ്യക്തിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. എന്താന്ന് തന്നെ അറിയില്ല. പക്ഷെ അദ്ദേഹം കാലുകൊണ്ട് ആ ബാഗ് ചവിട്ടിയിട്ട് കുറച്ച് അങ്ങോട്ടേക്ക് തള്ളി. അപ്പൊ ഈ ബ്രഹ്മചാരി വളരെ എന്താ പറയാ, ഒരുപാട് സൈലന്റ് ആയ ഒരു വ്യക്തിയാണ്, ആരോടും അധികം സംസാരിക്കില്ല, പാവാണ്. പക്ഷെ അദ്ദേഹത്തിന് ഭാഗവതത്തെ ഒഫൻഡ് ചെയ്തപ്പോ, ഭാഗവതത്തിനോട് അപരാധം ചെയ്തത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വന്നിട്ട് പെട്ടെന്ന് തന്നെ ആ വ്യക്തിയെ അടിച്ചത്രേ. പിന്നീട് അത് വലിയൊരു പ്രശ്നമായി. പക്ഷെ പിന്നീട് കാരണം ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പൊ ഭാഗവതത്തിനെ കൃഷ്ണ തുല്യ ഭാഗവതം സർവ വിഭൂഷയ, കൃഷ്ണ തുല്യ ഭാഗവതം, ഭാഗവതം എന്ന് പറഞ്ഞാൽ ഭഗവാൻ തന്നെയാണ്. അപ്പൊ അത് ഇങ്ങനെ നമ്മൾ ഒഫൻഡ് ചെയ്യാൻ പാടില്ല ഭാഗവതത്തിനെ. അവരത് മനസ്സിലാക്കി, അതായത് ഭഗവാൻ തന്നെയാണ് ഭാഗവതം എന്നുള്ളത് അവരെ മനസ്സിലാക്കിയത് കൊണ്ട് അവർക്ക് അത് ഒഫൻസ് ആയിട്ട് തോന്നി. പറയും നമ്മളോട് തെറ്റ് ചെയ്താലും നമ്മളത് ഓർക്കണം. പക്ഷെ ഭഗവാന്റെ ഭക്തരോടും ഭഗവാനോടും തെറ്റ് ചെയ്യുമ്പോൾ നമ്മളത് കോപം, അതായത് എങ്ങനെയാണോ അർജുനൻ ആ കോപം ഉപയോഗിച്ച് കുരുക്ഷേത്ര യുദ്ധം ചെയ്തു, ഹനുമാൻ വാലില് തീ പിടിച്ചപ്പോ ലങ്ക മുഴുവൻ കത്തിച്ച് അവിടെയും ഭക്തി സേവനം ചെയ്തു. ഹരേ കൃഷ്ണ. അനന്തരം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഇന്നും ആരാണെന്ന് അറിയില്ല മാതാജി, സാംസങ് SMA266B എന്ന പേരിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ആണോ? ആരാന്നറിയാം. ഹരേ കൃഷ്ണ. അൺമ്യൂട്ട് ചെയ്യാവോ? സാംസങ് SMA. വീഡിയോ ഓൺ ആക്കിയിട്ടില്ല മാതാജി. റീനെയിം ചെയ്തിട്ട് കയറിക്കോളൂ. ആരാന്ന് അറിയണം. കാരണം ഭക്തി വൈഭവ് ക്ലാസ് ആണ്, ഇല്ലെങ്കിൽ റിമൂവ് ആക്കേണ്ടി വരും. ഹരേ കൃഷ്ണ. അറ്റൻഡൻസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അറ്റൻഡൻസ് ലിങ്ക് ഇട്ടിട്ടുണ്ട് മാതാജി. ഇതില് അറ്റൻഡൻസ്. ശരി മാതാജി ഒന്നും പോയോ? എനിക്ക് കേറാൻ പറ്റില്ല. ഹരിവൽ പ്രഭു. എനിക്ക് ചാറ്റ് ബോക്സ് ഓൺ ആക്കാൻ പറ്റില്ല. അത് എന്തൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ ഒന്നും കൂടി ഇടുവെന്ന് ചോദിച്ചാ. ചാറ്റ് ബോക്സ് ഓൺ ആവുന്നില്ലേ?
തതോ അന്യതാ കിഞ്ചന യദ്വിവക്ഷത പൃഥക് ദൃശസ്തത്കൃതരൂപനാമപി ന കർഹിചിത് ക്വാപി ചതുഷിത മതിർ ലഭേദവാതാഹതനൗ ഇവാസ്പദം. സോ ഇതിലെന്താ പറയുന്നത്? 14ാമത്തെ ശ്ലോകം. ഭഗവത് വീക്ഷണത്തിൽ നിന്നും അന്യമായി താങ്കൾ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നവ എന്തൊക്കെയായാലും അവ വിശ്രമ സംഗീതം ലഭിക്കാത്ത ഒരു വഞ്ചിയെ കാറ്റ് വിഷമിപ്പിക്കുന്നത് പോലെ മനസ്സിനെ പ്രക്ഷുബ്ധമാക്കാൻ വിവിധ രൂപത്തിലും നാമത്തിലും ഭാവത്തിലും പരിണാമത്തിലും പ്രതികരിക്കുന്നു. അപ്പം നാരദമുനി വ്യാസദേവനോട് പറയാണ് അല്ലെ, അങ്ങ് ചെയ്യുന്ന തെറ്റ് എന്താന്ന് വെച്ചാൽ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ മഹിമകളെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ചും പറയാത്തത് കൊണ്ട്. അപ്പൊ വ്യാസദേവൻ സമാഹരിച്ച സാഹിത്യത്തിലെ ഒരു പ്രത്യേക പോരായ്മ നാരദന് മുന്നിൽ പറയുന്നു. ഇത്രയും വേദങ്ങളും എല്ലാം എഴുതിയിട്ടും വ്യാസദേവന് സന്തോഷം തോന്നാത്തത് ആ ഒരു കാരണം കറക്റ്റായിട്ട് എങ്ങനെയാണ് നാരദമുനി കണ്ടുപിടിക്കുന്നത്. അപ്പം ഒരു വണ്ടി റിപ്പയർ ആയി. അപ്പൊ അതിന് ഒരാള് ഒരു മെക്കാനിക്കിനെ വിളിച്ചിട്ട് ശരിയാക്കാൻ വേണ്ടി വന്നു. പക്ഷെ ആ മെക്കാനിക്ക് എത്ര നോക്കിയിട്ടും വണ്ടി എവിടെയാണ് പറ്റിയെന്ന് മനസ്സിലാവില്ല. ഒരുപാട് സമയം നോക്കിയിട്ടും അദ്ദേഹത്തിനൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ അടുത്ത് വേറൊരു അദ്ദേഹം വലിയ എഞ്ചിനീയർ ആണ്, പക്ഷെ എഞ്ചിനീയർ ആയിട്ട് പോലും കണ്ടുപിടിക്കാൻ പറ്റില്ല. പക്ഷെ സാധാ ഒരു ലോക്കൽ മെക്കാനിക്ക് വന്നിട്ട് 1 സെക്കൻഡ് കൊണ്ട് തന്നെ എവിടെയാണ് പ്രശ്നം എന്ന് കണ്ടിട്ട് അവിടെ ഒരു തട്ട് കൊടുത്തു. അതായത് അദ്ദേഹത്തിന്റെ സ്പാനറൊക്കെ ഉപയോഗിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പണി ചെയ്തു. 1 മിനിറ്റ് 2 മിനിറ്റുടെ പണിയേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് അപ്പൊ എഞ്ചിനീയറിന് പൈസയൊന്നും കൊടുത്തില്ല, കാരണം അദ്ദേഹം റിപ്പയർ ചെയ്തില്ല. പക്ഷെ ഈ വന്ന വ്യക്തിക്ക് 1000 രൂപ കൊടുത്തു. പക്ഷെ അദ്ദേഹം 1 മിനിറ്റേ വന്നുള്ളൂ, ഇദ്ദേഹം 1 മണിക്കൂർ പണിയെടുത്തിട്ടും പൈസ കിട്ടിയില്ല. അപ്പൊ ചോദിച്ചു എന്തുകൊണ്ടാ അങ്ങനെ? എന്താ 1 മണിക്കൂറായിട്ടും അദ്ദേഹത്തിന് എവിടെയാണ് പ്രശ്നം എന്ന് മനസ്സിലായില്ല, പക്ഷെ ആ മെക്കാനിക്കിന് കറക്റ്റ് സ്ഥലം മനസ്സിലായി. അപ്പം എഞ്ചിനീയർ ചിലപ്പോൾ തിയറി ആയിട്ട് കുറെ പഠിച്ചിട്ടുണ്ടാവും, പ്രാക്ടിക്കലി ഈ മെക്കാനിക്കിന് നന്നായിട്ട് അറിയാം പ്രാക്ടിക്കലി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ നാരദമുനിക്ക് കറക്റ്റ് ആയിട്ട് മനസ്സിലായി വ്യാസദേവന്റെ പ്രശ്നം എവിടെയാണെന്ന്. എല്ലാ സാഹിത്യങ്ങൾ എഴുതിയിട്ടും ആ ന്യൂനതകൾ മനസ്സിലായി. വേദസാഹിത്യങ്ങളുടെ സർവ്വ വിവരണങ്ങളുടെയും പ്രസാദകൻ ശ്രീ വ്യാസദേവനാകുന്നു. അപ്രകാരം സുഖോപദായക കർമ്മങ്ങൾ, ദാർശനിക ജ്ഞാനം, മായാശക്തി, ഭക്തിയുത സേവനം എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ അദ്ദേഹം അതീന്ദ്രിയ സാക്ഷാത്കാരത്തെ വിശദീകരിച്ചു. അവയെ കൂടാതെ അദ്ദേഹത്തിന്റെ നിരവധി പുരാണങ്ങളിൽ അനവധി ദേവന്മാരെ വ്യത്യസ്ത രൂപനാമങ്ങളിൽ ആരാധിക്കാൻ അദ്ദേഹം ഉപദേശിച്ചിരുന്നു. തത്ഫലമായി ഭഗവത് സേവനത്തിൽ എപ്രകാരം മനസ്സിനെ ഏകാഗ്രമാക്കണമെന്നറിയാതെ സാമാന്യ ജനങ്ങൾ കുഴങ്ങുന്നു. കാരണം അത് മാത്രം അദ്ദേഹത്തിന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയില്ല. ആത്മസാക്ഷാത്കാരത്തിന്റെ യഥാർത്ഥ മാർഗം എന്നതറിയാതെ അവർ സദാ വിഷമിക്കുന്നു. വ്യാസദേവനാൽ രചിക്കപ്പെട്ട വേദസാഹിത്യങ്ങളിലെ ഈ ശ്രദ്ധാർഹമായ ന്യൂനത ശ്രീനാരദൻ ഊന്നി പറയുകയും അപ്രകാരം അദ്ദേഹം സർവ്വതിനെയും ഭഗവാനുമായി മാത്രം ബന്ധപ്പെടുത്തി വിശദീകരിക്കുന്നത് ദൃഢമായി പരിശ്രമിക്കുകയും ചെയ്യുന്നു. പരമാർത്ഥത്തിൽ ഭഗവാൻ ഒഴികെ മറ്റൊന്നും അസ്തിത്വമുള്ളതാകില്ല. അപ്പൊ അച്യുത വർജിതം അങ്ങനെയുള്ള ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഭക്തിയുത സേവനത്തെ കുറിച്ച് പറഞ്ഞില്ല. അപ്പൊ ആ ന്യൂനത അദ്ദേഹത്തിന് കണ്ടുപിടിക്കാൻ പറ്റി. അതുപോലെ ചൈതന്യ മഹാപ്രഭുവും ഒരു ന്യൂനത കണ്ടുപിടിച്ചിരുന്നു. അറിയോ ആരതാണെന്ന്? ഇങ്ങനെ സാഹിത്യത്തില് എന്താ വെച്ചാൽ അവര് അൺമ്യൂട്ട് ചെയ്യോ റീനെയിം ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് റിമൂവ് ആക്കാം. കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു, ആരാന്ന് അറിയില്ല. എന്തായാലും ഭക്തി വൈഭവ് ക്ലാസ് ആണ്, എല്ലാവരും വീഡിയോ ഓൺ ചെയ്യണം, റീനെയിം ചെയ്തിട്ട് കയറണം, അതൊക്കെ നിർബന്ധമാണ് നിങ്ങൾക്ക് അറ്റൻഡൻസ് ഒക്കെ വേണമെങ്കിൽ. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു ഒരു വ്യക്തി വന്നപ്പം അദ്ദേഹം 100 ശ്ലോകങ്ങൾ ചൊല്ലി ഗംഗാദേവിയെ കുറിച്ച്. എന്നിട്ട് കറക്റ്റ് ന്യൂനത എവിടെയാണെന്ന് മഹാപ്രഭുവിന് കണ്ടുപിടിക്കാൻ പറ്റി. ആരുടേതാ അത്? ആരായിരുന്നു വന്നത്? പണ്ഡിതൻ. ഏത് പണ്ഡിത? അല്ല, ഒരു പണ്ഡിതനാണ്. ആരാ? കേശവ് കാശ്മീരിയാണോ? അല്ല, ഭട്ടാചാര്യ. ദിഗ്വിജയ് പണ്ഡിറ്റ്, കേശവ് കശ്മീരി അങ്ങനെയും പറയാം അദ്ദേഹത്തിന്. ദിഗ്വിജയ് പണ്ഡിറ്റ്, കേശവ് കശ്മീരി. അദ്ദേഹം ഓരോ സ്ഥലത്തും പോയിട്ടും എല്ലാവരാലും വിജയിക്കപ്പെട്ടിട്ട് വരും. അപ്പൊ അങ്ങനെ നദിയയില് വന്നപ്പം നദിയയില് നിമായി പണ്ഡിറ്റ് ഉണ്ടായിരുന്നു. അതായത് ചൈതന്യ മഹാപ്രഭു സന്യാസം സ്വീകരിക്കുന്നതിന് മുമ്പ് നിമായി പണ്ഡിറ്റിനെ എല്ലാവരും കൂടെ അയച്ചു. അപ്പൊ എല്ലാവരും വിചാരിച്ചു
കുഴപ്പമില്ല, നിമായി അല്ലേ പോകുന്നത്, ആ ഒരു കുട്ടിയല്ലേ, അവൻ തോറ്റാലും കുഴപ്പമില്ല, കുട്ടിയല്ലേ തോറ്റത് എന്നായിരിക്കും, ജയിച്ചാലും അത്രയും നല്ലത്. പക്ഷേ 100 ശ്ലോകങ്ങള് കാശ്മീരി കേശവ് കശ്മീരി, അതായത് ദിഗ്വിജയ് പണ്ഡിറ്റ്, ദിഗ്വിജയ്, എല്ലാ ദിക്കിലും വിജയിച്ച ആൾ അദ്ദേഹം, അങ്ങനെയാണ് പണ്ഡിതനായത്. അദ്ദേഹം 100 ശ്ലോകങ്ങൾ പെട്ടെന്ന് ചൊല്ലിയിട്ടും കറക്റ്റ് തെറ്റ്, ഒരു ശ്ലോകത്തിലുള്ള കറക്റ്റ് തെറ്റ് മഹാപ്രഭു കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു അവിടെ ഒരു തെറ്റുണ്ട്. അത് എന്ത് തെറ്റാണെന്നായിരിക്കും അറിയോ? ഭവാനി ഭർത്തു എന്ന് പറഞ്ഞു. ഭവാനി എന്ന് പറഞ്ഞത് ആ പാർവതി, ഭവാനിയുടെ ഭർത്ത് എന്ന് പറഞ്ഞാൽ പാർവതിയുടെ ഭർത്താവ്. പാർവതിയുടെ ഭർത്താവ് ശിവനാണെന്ന് എല്ലാവർക്കും, പക്ഷെ പാർവതിയുടെ ഭർത്താവിന്റെ ഭർത്താവ് എന്നുള്ള രീതിയിലായി. അല്ലെ, ഭർത്താവിന്റെ ഭവാനി ഭർത്തു, അല്ലെ, പാർവതി എന്ന് പറഞ്ഞാൽ തന്നെ ശിവന്റെ ഭാര്യയാണ് അല്ലെ. അപ്പൊ പാർവതിയുടെ ഭർത്താവ് അങ്ങനെ എടുത്തു പറയേണ്ട ആവശ്യമില്ല. അപ്പൊ അതിലെ ഒരു തെറ്റുണ്ട് എന്നുള്ളത്, അതും ഇത്രയും ശ്ലോകം ചൊല്ലിയിട്ട് അതിലൊരു ചെറിയ തെറ്റാണ് ന്യൂനത കണ്ടുപിടിച്ചത്. കാരണം അത് അദ്ദേഹം ഭഗവാൻ തന്നെയാണ്. ഇവിടെ അതേ സ്വയം ഭഗവാൻ കൃഷ്ണ ദ്വൈപായന വ്യാസദേവനായിട്ട് വന്നപ്പം അദ്ദേഹത്തിന് ന്യൂനത കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പക്ഷെ അതിനുവേണ്ടി നാരദ മുനി വന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അതുകൊണ്ടാണ് ഒരു ജീവിച്ചിരിക്കുന്ന ഗുരു തന്നെ നമുക്ക് വേണമെന്ന് പറയുന്നത്. വേറെ ഒരു ഋത്വിക് സമ്പ്രദായത്തിൽ എങ്ങനെയാ ഫോട്ടോ വെച്ചിട്ടാണ് അവര് ദീക്ഷ എടുക്കുക. പക്ഷെ എന്തുകൊണ്ടാണ് അത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് വെച്ചാൽ, ജീവിച്ചിരിക്കുന്ന ഗുരുവിന് മാത്രമേ നമ്മളെ ഗൈഡ് ചെയ്യാനും നമുക്ക് തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരാനും ഒക്കെ പറ്റും. നമുക്ക് ദീക്ഷാ ഗുരുവായിട്ട് ചിലപ്പോൾ ഒരുപാട് സമയം ബന്ധപ്പെടാൻ പറ്റില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അദ്ദേഹം എപ്പോഴും യാത്രയിലായിരിക്കും അല്ലെ, ഇവിടെ എന്തായാലും തിരക്കിലായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ശിക്ഷാ ഗുരുക്കൾ ഉണ്ടാവും തൊട്ടടുത്തുള്ള, ആ ശിക്ഷാ ഗുരുക്കളായിട്ട് നമ്മള് അവരെ സമീപിച്ചിട്ട് എന്നിട്ട് അവരോട് ചോദിക്കണം എന്തെങ്കിലും തെറ്റും ഉണ്ടെങ്കിൽ. അപ്പൊ അവര് കറക്റ്റ് പറഞ്ഞുതരും ഇതാണ് പ്രശ്നം എന്നുള്ളത്. അപ്പൊ അതുപോലെ നാരദ് മുനി അടുത്ത് പോയിട്ട് വ്യാസദേവനോട് പറഞ്ഞു കൊടുത്തു, ഇതാണ് നിന്റെ കുഴപ്പം, എന്താ പ്രശ്നം, ആ ന്യൂനത എന്താണ്, ഭഗവാനെ കുറിച്ച് അല്ലെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അദ്ദേഹം പറഞ്ഞില്ല. ഭഗവാൻ ഷഡൈശ്വര്യപൂർണ്ണാണ് അല്ലെ. ഷഡൈശ്വര്യപൂർണമായ ഭഗവാൻ 6 ഗുണങ്ങളല്ലേ ഭഗവാൻ, ഐശ്വര്യസ്യ വീര്യസ്യ യശസ്യ ജ്ഞാന വൈരാഗ്യ എല്ലാം ഉള്ള ഭഗവാന് 6ാമത്തെ ദിവസം തന്നെ 6 അനർത്ഥങ്ങളെ ഇല്ലാണ്ടാക്കാൻ പറ്റി. അതായത് പൂതനയെ കൊണ്ട് പറയും. അപ്പൊ ആ 6 അനർത്ഥങ്ങളുള്ള ഇല്ലാണ്ടാക്കുന്ന 6 ഐശ്വര്യങ്ങളുള്ള ഭഗവാൻ, ഷഡൈശ്വര്യപൂർണമായ ഭഗവാൻ. ജീവിതത്തിൽ വിവിധ തൊഴിലാളികളെ കൃഷ്ണാവബോധം പങ്കുവയ്ക്കാൻ ഭക്തരുടെ പ്രത്യേക ശക്തിയാണ്. സോ ഓക്കെ, നമുക്ക് സ്കിപ്പ് ചെയ്യാം, ഇത് ബ്രേക്ക്ഔട്ട് റൂം സ്കിപ്പ് ചെയ്യാം, സമയമില്ല. അപ്പൊ ഞങ്ങൾ ശ്രീല പ്രഭുപാദർ എന്താ പറയുന്നത്, ശ്രീമദ് ഭാഗവതം പരമമായ ആധ്യാത്മിക ശാസ്ത്രമാകയാൽ സാധാരണക്കാരിൽ ഔഷധം പോലെ പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഭാഗവതം എല്ലാവരും കേൾക്കണം എന്ന് പറയുന്നത്. ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ ഉൾക്കൊള്ളുന്നതാകയാൽ ശ്രീമദ് ഭാഗവതവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. കൃഷ്ണ തുല്യ ഭാഗവതം, ഭഗവാന്റെ യഥാർത്ഥ സാഹിത്യ സംബന്ധമായ അവതാരമാണ് ശ്രീമദ് ഭാഗവതം. ആകയാൽ സാധാരണക്കാരന് ഭഗവത് കർമ്മങ്ങളുടെ വർണ്ണനകൾ ശ്രവിക്കാൻ സാധ്യമാകുന്നു. അപ്പം എല്ലാ ദിവസവും നിത്യഭാഗവത സേവയാന്ന് വെച്ചാൽ എല്ലാ ദിവസവും ഭാഗവത സപ്താഹം വെച്ച് ആരും വരില്ല. പക്ഷെ ഒരു 7 ദിവസം വർഷത്തിൽ വെക്കുന്നുണ്ട്. ആ ഒരു 7 ദിവസങ്ങളും സാധാരണ ജനങ്ങൾ ഭഗവാനെ കുറിച്ച് കേൾക്കട്ടെ എന്ന് വിചാരിച്ച് അപ്രകാരം അവർ ഭഗവാനുമായി ബന്ധപ്പെടാൻ കഴിവുള്ളവരായി തീർക്കുകയും അങ്ങനെ രോഗഗ്രസ്തമായ ഭൗതിക അവസ്ഥയിൽ നിന്നും ക്രമേണ പരിശുദ്ധരായി തീരുകയും ചെയ്യും. അപ്പൊ ഭൗതിക അവസ്ഥ ഏത് രോഗത്തെയോടാണ് സാദൃശ്യപ്പെടുത്തുന്നത്? ഭൗതികമായ അവസ്ഥയെ ഏത് അസുഖമാണ്? കാമില രോഗം, മഞ്ഞപ്പിത്തം. മഞ്ഞപ്പിത്തം എന്തുകൊണ്ടാ മഞ്ഞപ്പിത്തത്തിനോട് ഉപമിക്കുന്ന അറിയോ? കാമില രോഗിക്ക് കൽക്കണ്ടം കിട്ടിയാലും മധുരമാണെന്ന് മനസ്സിലാവില്ല. അതുപോലെ നമുക്ക് ഭഗവാന്റെ കഥകൾ കേൾക്കുമ്പോ നമുക്ക് ഇഷ്ടം ഉണ്ടാവില്ല. അത് കൽക്കണ്ടം പോലെ മധുരമാണെങ്കിലും നമുക്ക് കയ്പായിട്ട് തോന്നും, കാരണം ഭവരോഗം പിടിപെട്ടതുകൊണ്ട്. പക്ഷെ ഒരു മഞ്ഞപ്പിത്തം വന്ന ആൾക്ക് അസുഖം മാറി എന്നെങ്ങനെയാ മനസ്സിലാവുക? മധുരം മനസ്സിലാകുമ്പോ, അതിനൊക്കെ രുചി വരുമ്പോ. അതുപോലെ നമുക്ക് ഭഗവാന്റെ ലീലകളെ രുചി കിട്ടുമ്പോ, ഇപ്പൊ മഞ്ഞപ്പിത്തത്തിനുള്ള മരുന്നും അത് തന്നെയാണ്, കൽക്കണ്ടി. പക്ഷെ അവർ ആ കൽക്കണ്ടി തിന്നില്ലെങ്കിൽ അവർക്ക് ആ അസുഖം മാറില്ല. പക്ഷെ തിന്നുകൊണ്ടേയിരിക്കുമ്പോ ആദ്യം കയ്പ് തോന്നും, പക്ഷെ പിന്നീട് മെല്ലെ മെല്ലെ ആ രുചി വന്നു തുടങ്ങും. അന്നേരം ആ സമയത്ത് അവർക്ക് മനസ്സിലാവും മഞ്ഞപ്പിത്തം മാറി വരുന്നുണ്ട്. അതുപോലെ ഭവരോഗത്തില് ഭവ ഔഷധിയാണ് ഭഗവാന്റെ കഥകളും നാമങ്ങളും. येनेची औषधी माया ना शिवारू लागी, हरिनाम महामंत्र लावो तुम्ही मागी.
जागे जीव जागो जीव जागो गौरा चांद बोले कोता निद्रा जाओ माया पिशाചി रकोले ജീവ് ജാഗോ ഓ ജീവാത്മ എണീക്കൂ, എത്ര നാളായി നീ കോത്താനിത്ര ജാവമായ പിശാചി പോലെ മായാവുന്ന ആ വിച്ച് പ്രേതത്തിന്റെ മടിയിലാണ് നമ്മൾ ഇത്രയും ജന്മമായിട്ട് കിടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും എണീച്ചിട്ട് ഏനേച്ചി ഔഷധി മായാനാശിബാലല്ലേ, മായയെ ക്രോസ് ചെയ്യാനുള്ള ഔഷധി, ഭവൌഷധി കൊണ്ടുവന്നിട്ടുണ്ട്. ഏതാ? ഹരിനാമ മഹാമന്ത്രലാവത്തുമിമാക്കി, ആ ഹരിനാമം അല്ലെ ഭഗവാന്റെ കഥകൾ, അത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഈ ഭവരോഗം തരണം ചെയ്യാൻ നമുക്ക് പറ്റും. വിചക്ഷണോ അശ്യർഹതി വേദിതും വിപൂർ അനന്തപാരാശ്യ നിർവൃത്ത സുഖം പ്രവർത്തമാനസ്യ ഗുണൈർ അനാത്മനസ് തതോ ഭവാൻ ദർശയ ചേഷ്ടിതം വിഭുഃ. അപ്പൊ ഇതിലും അത് എന്താ പറയുന്നത്? പരമപുരുഷനായ ഭഗവാൻ അനന്തനാകുന്നു. ഭൗതിക ആനന്ദങ്ങളിൽ നിന്നും പൂർണ്ണമായി വിരമിച്ച് അതിശ്രേഷ്ഠനും അതിവിദഗ്ധനുമായ വ്യക്തിത്വ വിശേഷത്തിന് മാത്രമേ ആത്മീയ മൂല്യങ്ങളുള്ള ഈ ജ്ഞാനം ഗ്രഹിക്കാൻ അർഹതയുള്ളൂ. ആകയാൽ ഭൗതിക അഭിനിവേശം നിമിത്തം അത്രത്തോളം ദൃഢമായി അവസ്ഥിതമല്ലാത്തവർക്ക് ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളുടെ വിശദമായ വർണ്ണങ്ങളുടെ അങ്ങയുടെ നന്മയാൽ ആത്മസാക്ഷാത്കാര മാർഗങ്ങൾ ദൃശ്യമാക്കണം. അപ്പൊ ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ എന്താ പറയാ മനസ്സിലാക്കാൻ പറ്റും അല്ലെ. യശോദമായ കെട്ടിയപ്പം 2 വിരല് കുറവുണ്ടായിരുന്നു. അതേതാ ഈ 2 വിരലിന്റെ എന്തിനാ സൂചിപ്പിക്കുന്നത്? 2 എണ്ണം എത്ര കയറ് ഉപയോഗിച്ചിട്ട് കെട്ടാനും പറ്റിയില്ല അല്ലെ. പരിശ്രമം, മറ്റൊന്ന് സമർപ്പണം. ഭഗവാന്റെ കാരുണ്യം, പിന്നെ പരിശ്രമം. നമ്മുടെ പരിശ്രമം. നമ്മൾ പരിശ്രമിക്കാതെ ഒരു വീട്ടില് എന്താ ഏകാദശിയൊന്നും എടുക്കാതെ പുലർച്ചയ്ക്ക് ഒന്നും എണീക്കാതെ നാമൊക്കെ ജപിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ കൃപ കിട്ടും എന്ന് വിചാരിച്ചാൽ കിട്ടില്ല. നമ്മുടെ പരിശ്രമം ഭഗവാൻ നോക്കും, എത്രത്തോളം നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ ഭഗവാന്റെ കാരുണ്യം ഇല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ മാത്രം. അപ്പം പരിശ്രമം കൊണ്ട് മാത്രം സിദ്ധി നേടിയ ആൾക്കാരെ എന്താ പറയാ? ഭക്തിയിൽ പരിശ്രമിച്ചിട്ട് അവര് സിദ്ധി നേടിയ ആൾക്കാരെ എന്താ പറയാ? സാധനാ സിദ്ധർ. സാധന ചെയ്തുകൊണ്ട്, അതായത് ഭഗവാന്റെ നാമം ജപിച്ച് അങ്ങനെ ഒരു ടോപ്പിൽ എത്തുന്ന ആൾക്കാരാണ് സാധന സിദ്ധർ. പിന്നെ സാധന ഒന്നും ചെയ്യാതെ സിദ്ധി ലഭിക്കുന്ന ആൾക്കാരാരാ? അവർക്ക് സാധന ചെയ്യേണ്ട ആവശ്യമില്ല, എങ്കിലും അവർ സാധന ചെയ്യും, പക്ഷെ സാധന ചെയ്യേണ്ട ആവശ്യമില്ല. കൃപാസിദ്ധർ അല്ല. കൃപാസിദ്ധർ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രം സിദ്ധി ലഭിച്ചവരാണ് കൃപാസിദ്ധർ. ഇവർ ഓൾറെഡി മുക്താത്മാക്കളാണ്. നിത്യസിദ്ധർ, അവര് നിത്യം ഓൾറെഡി ലിബറേറ്റഡ്, അതായത് സിദ്ധരാണ് അവര്. ഇതില് പ്രഹ്ലാദ് മഹാരാജ് എന്ത് സിദ്ധനാ? ഏതില് വരും പ്രഹ്ലാദ് മഹാരാജാവ്? അറിയോ? പ്രഹ്ലാദ് മഹാരാജ് നിത്യസിദ്ധൻ. എത്ര പേര് എല്ലാവരും ഉറപ്പിക്കുന്ന നിത്യസിദ്ധനാണോ പ്രഹ്ലാദ് മഹാരാജ്? ഹരേ കൃഷ്ണ. ഏതാ സാധന? എന്തുകൊണ്ടാ മാതാജി സാധന സിദ്ധനാണെന്ന് പറഞ്ഞത്? ഏത് സാധനയിലാണ് പ്രഹ്ലാദ് ഉയർന്നു വന്നത്? അല്ലെങ്കിൽ എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ട്, എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ട്. സ്മരണം അല്ലെ, സ്മരണത്തില്. പിന്നെ ഞാൻ ഓർത്ത് എനിക്ക് ഭഗവാന്റെ പൂർണ്ണ വിശ്വാസം. ഭഗവാൻ എപ്പോഴും പ്രൈസ് ചെയ്യുന്നു, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്ന അസുഖ കുട്ടികൾക്കല്ല. പറഞ്ഞു കൊടുക്കാൻ. അപ്പൊ പ്രീച്ചിങ് അല്ലെ, നല്ലതായിട്ട് പ്രീച്ച് ചെയ്യുന്നായിരുന്നു. അപ്പൊ അതും സാധനേന്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഓക്കെ. അപ്പൊ കുറച്ചു പേര് പറയുന്നത് പ്രഹ്ലാദ് മഹാരാജ് സാധന സിദ്ധരാണെന്ന്, കുറച്ചു പേര് പറയുന്നത് നിത്യസിദ്ധനാണ്. കാരണം പ്രഹ്ലാദ് മഹാരാജ് എറ്റേണൽ അസോസിയേറ്റ്, ഭഗവാന്റെ തന്നെ പാർഷദനാണ്. ശുദ്ധ ഭക്തന്മാർ എന്തുകൊണ്ടാ വരുന്നത്? ഭഗവാന്റെ തന്നെ ഭക്തി എങ്ങനെ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെ ശുദ്ധ ഭക്തനാകാം എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പം പ്രഹ്ലാദ് മഹാരാജന് സാധന ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം അദ്ദേഹം നിത്യസിദ്ധനാണ്. കറക്റ്റ്, നിത്യസിദ്ധനാണ്. സാധന സിദ്ധനാണോ? അതെ, സാധന സിദ്ധനുമാണ്. കാരണം എന്താ? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. അതിൽ സ്മരണം, ശ്രവണം,
പരീക്ഷിത് മഹാരാജ് കീർത്തനം ശുകദേവ് ഗോസ്വാമി അതിൽ സ്മരണം ചെയ്തത് പ്രഹ്ലാദ് മഹാരാജ്. സ്മരണം മാത്രമല്ല, എപ്പോഴും ഭഗവാനെ നാമം ജപിച്ചുകൊണ്ടേയിരുന്നു പ്രഹ്ലാദ് മഹാരാജ്. പക്ഷേ ഇതില് പ്രഭുപാദർ എന്താ പറയുന്നത് നമുക്ക് നോക്കാം. 7:10-13 ഭാവാർത്ഥം ജസ്റ്റ് ഒന്ന് വായിച്ചാൽ മതി. പ്രഹ്ലാദ് മഹാരാജ് ഏത് കാറ്റഗറിയിലാണ് വരുന്നത് നമുക്ക് നോക്കാം. ഭക്തന്മാര് 2 വിഭാഗങ്ങളിലുണ്ട്. ഭക്തരിൽ 2 വിഭാഗങ്ങളുണ്ട്, സാധന സിദ്ധരും നിത്യസിദ്ധരും. പ്രഹ്ലാദ് മഹാരാജ് ഒരു മിശ്രിത സിദ്ധനാണ്, അതായത് സാധന സിദ്ധനുമാണ് നിത്യസിദ്ധനാണ്. മനസ്സിലായോ? അപ്പൊ 2ലും വരും. അതായത് ഭാഗികമായി ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നതിനാലും ഭാഗികമായി നിത്യപൂർണത മൂലവും അദ്ദേഹം പൂർണ്ണനാണ്. അപ്പം 2 എന്നാ പറയുന്നത്. മിക്സ്ഡ്, മിശ്രിത. പ്രഹ്ലാദ് മഹാരാജ് മിശ്രിത സിദ്ധനാണ്. അതുപോലെ വേറൊരാള് മിശ്രിത സിദ്ധൻ. ആരാണ്? നമ്മളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹത്തിനെ പറ്റി. മിശ്രിത സിദ്ധൻ ഈ അദ്ദേഹം നാരദ് മുനി അതിൽ വരും. ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന്, അതായത് നാരദൻ എങ്ങനെയാണ് മിക്സ്ഡ് ആവുന്നത്? ആദ്യം നാരദ മുനി ആരാ? ശൂദ്രപുത്രനായി വന്നല്ലേ. അപ്പൊ നാരദൻ പോലുള്ള ഭക്തരായി. ഓക്കെ, മുമ്പ് നാരദ മുനി ഒരു ദാസിയുടെ മകനായിരുന്നു അല്ലെ. അതിനാൽ അടുത്ത ജന്മത്തിൽ ഭക്തിപൂർവം സേവനം അനുഷ്ഠിച്ചതിനാൽ അദ്ദേഹം സാധന സിദ്ധി നേടി. അപ്പം എങ്ങനെയാണ് സാധന സിദ്ധനായത് നാരദ മുനി? കാരണം ദാസിപുത്രനായിട്ട് ഭക്തി വേദാന്തികൾ 4 മാസം ചാതുർമാസ്യം വന്നപ്പം അവരുടെ ഉച്ചിഷ്ടം തിന്നും അവര് പറയുന്ന ഭഗവത് കഥകൾ കേട്ടും നാമം ജപിച്ചും അങ്ങനെ സാധന ചെയ്തെന്നാ പറയുന്നത്. പിന്നീട് ഒരു പാമ്പ് വന്ന് അമ്മയുടെ ജീവൻ എടുത്തതിന് ശേഷവും അദ്ദേഹം നാരദ മുനി പോയിട്ട് ഭക്തിയുടെ സേവനം ചെയ്തു. അങ്ങനെ സാധന സിദ്ധ അതിനാൽ അടുത്ത ജന്മത്തിൽ ഭക്തിപൂർവ്വം സേവനം അനുഷ്ഠിച്ചാൽ അദ്ദേഹം പൂർണ്ണസിദ്ധ സാധന സിദ്ധ നേടി. പരമതീർത്ഥനുഷനായ ഭഗവാനെ ഒരിക്കലും മറക്കാത്തതിനാൽ അദ്ദേഹം നിത്യസിദ്ധൻ, ബ്രഹ്മാവിന്റെ പുത്രനാണ് അല്ലെ. അപ്പൊ നിത്യസിദ്ധനുമാണ്. അപ്പൊ അതുപോലെ പ്രഹ്ലാദ മഹാരാജാവും, പെട്ടെന്ന് ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്, പ്രഹ്ലാദ മഹാരാജാവും നാരദ മുനിയും മിക്സ്ഡ് ആണ്. അതായത് 2 മിശ്രിത സിദ്ധരാണെന്ന് പറയും. സാധന സിദ്ധരുമാണ്, നിത്യസിദ്ധരുമാണ്. പക്ഷെ നമുക്കിപ്പോ ഇത് 2ഉം പറ്റില്ല. ചിലപ്പോ നമ്മള് നിത്യസിദ്ധരല്ല, ബദ്ധാത്മകളാണ്. പിന്നെ സാധന സിദ്ധിയിൽ എത്തണമെങ്കിൽ നമ്മളിപ്പോഴും നാമ അപരാധത്തിലാണ്. നാമാപരാധം, നാമാഭാസ് ശുദ്ധനാമത്തിൽ എത്താൻ എത്രയും കുറെ ജന്മങ്ങൾ വേണ്ടവരും. സോളിനസ് ഭക്തിനാഥ മഹാരാജിനോട് ഞാൻ ചോദിച്ചു, മഹാരാജ് ഒരുപാട് അനർത്ഥങ്ങളുണ്ട്, കാമ, ക്രോധ, ലോഭം, മോഹമത, മാത്സര്യം. പക്ഷെ ഇതിലൊക്കെ ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവൃത്തിയിൽ എത്തി നിൽക്കുകയാണ്. അവിടുന്ന് മേലോട്ട് പോകുന്നില്ല. എന്താ ചെയ്യണ്ടേ? അനർത്ഥ നിവൃത്തിയിൽ അവിടെ സ്റ്റക്കാ. പിന്നെയാണ് ഭാവ, പ്രേമൊക്കെ എത്തണമെങ്കിൽ എത്ര ജന്മം വേണ്ടവരും. അപ്പം ഇത് എത്ര കാലം എടുക്കും? അപ്പം മഹാരാജ് പറഞ്ഞു, ചിലപ്പോൾ ജന്മങ്ങൾ വേണ്ടവരും, 2-3 ജന്മം വേണ്ടവരും അനർത്ഥ നിവൃത്തിയിൽ നിന്ന് തന്നെ ഉയരാൻ വേണ്ടിയിട്ട്. പിന്നെയാണ് ഭാവ, പ്രേമൊക്കെ അവിടെ എത്താൻ വേണ്ടി. അപ്പം നമുക്കൊക്കെ ഒരു വഴിയേ ഉള്ളൂ, കൃപാസിദ്ധർ, അതായത് ഭഗവാന്റെ കാരുണ്യം. പക്ഷെ ഭഗവാന്റെ കാരുണ്യം കിട്ടാൻ അത്ര എളുപ്പമല്ല. യശോദാമ്മ ഓടി വരുമ്പം വേർക്കുന്നൊക്കെ കണ്ടിട്ട് ഭഗവാൻ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഓടുന്നതാണ്. പക്ഷെ അമ്മയ്ക്ക് കുറച്ച് തടിയൊക്കെ ഉണ്ടായിരുന്നു, വയസ്സായി. ഓടി ഓടി വേർത്ത് മല്ലികപ്പൂവൊക്കെ വീണ ഒരുപാട് വൃന്ദാവനം മുഴുവൻ ഓടിച്ചെന്നാ പറയുന്നത്. എന്നിട്ട് പിന്നീട് ഭഗവാൻ തിരിഞ്ഞു നോക്കുമ്പം അമ്മയുടെ ആ ഒരു നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് ഭഗവാൻ തന്നെ അവിടെ നിന്നു കൊടുക്കുകയാണ് അല്ലെ. ഭഗവാനെ കെട്ടാൻ പറ്റില്ല ആയിരിക്കും. അപ്പൊ രാധാ ദാമോദരൻ അങ്ങനെയാണ് വിളിക്കുന്നത്. രാധാറാണി എറ്റേണലി ഈ ലീല ഗോലോകത്ത് നടന്നിരുന്നു. അവിടെ രാധാറാണിയാണ് കെട്ടുന്നതെന്ന് പറയും. അത് രാധാറാണിന്റെ കയ്യിൽ ഒരു നേരിയ ഗോൾഡൻ കളർ നൂലുണ്ടാവും ഭഗവാനെ കെട്ടാൻ വേണ്ടി. അതുകൊണ്ട് രാധാ ദാമോദർ എന്നും വിളിക്കുന്നത്. അതേ ധാമ എന്ന് പറഞ്ഞ കയറ്, ഉദ്ധര എന്ന് പറഞ്ഞ വയർ അല്ലെ, അവിടെ കെട്ടിയിരിക്കുകയാണ് ഭഗവാനെ. അപ്പൊ ആ ധാമത്തിന് നമസ്തേസ്തു ധാംനെ സ്ഫുരതി ദബ്ധാംനെ, ആ ധാമത്തിനും വേണം സത്യവ്രത മുനി എന്താ പറയാ നമസ്കരിക്കുന്നത്. അപ്പൊ അത് അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ ഇവിടെ നിർത്തിയത് നാരദ മുനിയെ കുറിച്ച്. അപ്പൊ നാരദ മുനി ആയിട്ട് മിക്സ്ഡ്. എന്താ മധുജി? രാധാറാണിയാണ് കെട്ടിയതെന്ന് പറഞ്ഞ അതെനിക്ക് മനസ്സിലായില്ല. അല്ല, ഗോലോകത്ത് ഈ ലീല നടന്നിരിക്കുന്നു പറയുന്നത്. അതായത് ഭഗവാനെ യശോദാമ്മ കെട്ടി, അതുപോലെ തന്നെ രാധാറാണി ഒരിക്കൽ ഒരു ഗോൾഡൻ കളർ നൂലെടുത്തിട്ട് ഭഗവാനെ കെട്ടി എന്ന് പറയുന്നത്. അതോടെ രാധാ ദാമോദർ എന്നുള്ള ആ പേര് വന്നത് അങ്ങനെയാണെന്ന് പറയും. ഗോലോകത്ത് നടന്ന ലീലയാണ് ഇത് എന്ന് പറയുന്നത്. ഇപ്പൊ ഏതൊക്കെ അമ്പലത്തിൽ ഈ കാർത്തിക മാസം രാധാറാണിയുടെ കയ്യിൽ ഒരു ചെറിയ കയറ് കൊടുക്കും, എന്നിട്ട് ഭഗവാനെ കെട്ടുന്ന പോലെ കാണിക്കും. അപ്പൊ അതാണ് യശോദാ ദാമോദരനെ രാധാ ദാമോദർ എന്ന് അതുകൊണ്ടാ വിളിക്കുന്ന പറയുന്നത്. ഗോലോകത്ത് ഓൾറെഡി നടന്ന ലീലയാണെന്നാ പറയപ്പെടുന്നത്. ഓക്കെ,
സോ 17 മുതൽ 19 വരെ ഭക്തിയിലുള്ള വിശ്വാസവും ബോധ്യവും വികസിപ്പിക്കൽ പറയുന്നു. ഭക്തിയിലെ പുരോഗതി എന്നേക്കുമായി ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നു, വീഴ്ചയിൽ പോലും നഷ്ടമില്ല. അതേതാ ശ്ലോകം ഭഗവത്ഗീതയിലെ? വീഴ്ചയിൽ പോലും നഷ്ടമില്ല. ഏതാ? അഭിചേതോ സാധു ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യഃ സമ്യക് വ്യവസിതാഹി സഹ. അത് വീഴ്ചയുള്ള ആൾക്കാരെ സാധുവായിട്ട് കാണിച്ചപ്പെടണം. ഇതിൽ നഷ്ടമില്ല. നഷ്ടം സത്യവായുവിനെ വിദ്യതേ മാതാജി പറഞ്ഞ അതെ. ക്ഷിപ്രം ഭവതി ധർമ്മത്ത, അത് വീണ് കഴിഞ്ഞാലും അവരെന്തായാലും, കാരണം സാധുരേവ സമന്തി, അവരെപ്പോഴും സാധുക്കളായിട്ട് തന്നെ അവരെ കണക്കാക്കണം. കാരണം ഭക്തിയിലാണ് അവരുള്ളത്. ഇത് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നു, അത് എന്നേക്കുമായി. അതിൽ വീഴ്ചയിൽ പോലും നഷ്ടമില്ല. ഒരു നഷ്ടവും നമ്മൾ ഭക്തിയുടെ സേവ ചെയ്താലും നഷ്ടമില്ല. അപ്പം ഒരു മാതാജി പറഞ്ഞു, ഈ ജന്മം തിരിച്ചു പോകാൻ ആഗ്രഹിക്കണം, തിരിച്ചു ഭഗവാന്റെ അടുത്തേക്ക് പോകണമെന്ന്. നമ്മൾ പറഞ്ഞു, മാതാജി ശുദ്ധ ഭക്തിയായിരിക്കും, അതാണ് ഈ ജന്മം തന്നെ തിരിച്ചു പോകുന്നത്. നമ്മളൊക്കെ ഒരുപാട് ജന്മം എടുത്തിട്ടേ ഇനി തിരിച്ച് ഭഗവാനിലേക്ക് പോകാൻ പറ്റും, പോവും. കാരണം ഒരു പ്രഭു പറഞ്ഞു, നമുക്ക് അതിനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടാ, നമ്മൾ തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് കയറാനുള്ള ആ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടോ, അല്ലെങ്കിൽ യോഗ്യത ഉണ്ടോ എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം, എന്നിട്ട് നമ്മൾ ആഗ്രഹിക്കണം. പക്ഷെ അങ്ങനെ അല്ലാത്ത ആൾക്കാർക്ക് ഒരു വഴിയുള്ളൂ, ഈ ജന്മം മാക്സിമം എല്ലാം പഠിക്കുക. അതായത് ഭാഗവതം, ഭഗവത്ഗീത ഒക്കെ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത ജന്മം, ചെറിയ കുട്ടികളൊക്കെ ശ്ലോകമൊക്കെ ചൊല്ലുന്ന കേൾക്കുന്നില്ലേ, അപ്പം ശുചിനാം ശ്രീമതാം ഗേഹി എവിടെയാണെന്ന് നിർത്തി അവിടെ നിന്ന് തുടങ്ങാലോ. അടുത്ത ജന്മം ഈസി ആയി കഴിഞ്ഞല്ലേ, ഒന്ന് പൊടി തട്ടി എടുത്താൽ മതി. അപ്പം അതുകൊണ്ട് ഈ ജന്മം മാക്സിമം ചെയ്യാൻ പറ്റുന്നത്ര ചെയ്യാം. ഭക്തിയിലെ വിശ്വാസം. അപ്പൊ ഇതില് നാരദമുനി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. ഈ ശ്ലോകം പഠിക്കണം തോന്നല്ലേ, 17ാമത്തെ ശ്ലോകം. യത്വാസധർമ്മം ചരണാംബുജം ഹരേ ഭജൻ അപക്വോ അധപദോ തദോ യതി യത്രാകുബദ്ധം അഭൂതമൂഷകിം കോവാത ആപ്തോ അഭജതാം സ്വധർമ്മത. സ്വധർമ്മം ശരണാംബുജം. സ്വധർമ്മം, സ്വന്തം ധർമ്മം, അല്ലെങ്കിൽ സ്വന്തം ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ട് ചരണാംബുജം ഹരിയുടെ ചരണം ആശ്രയിച്ച് അല്ലെങ്കിൽ സേവ ചെയ്യുന്ന ഒരാൾക്ക് ഭജൻ അപക്വ എന്ന് പറഞ്ഞാൽ പക്വമല്ലാത്ത, പാകമാകാത്ത രീതിയിൽ ഭജനം ചെയ്തിട്ട് കഴിഞ്ഞില്ല, 100% കൃഷ്ണാബോധത്തിൽ എത്താത്ത ഒരാളാണെങ്കിലും പദ്ധത്തോ അതി വീണു പോയാലും ഒരു കുഴപ്പമില്ല. എത്രാക്വബദ്ധം അഭൂതകമുഷും കോവർത്ത് ആപ്തോ അഭജതാം ഭജനം ചെയ്യാത്തൊരു വ്യക്തി എത്ര വലിയ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾ നേടി, ബംഗ്ലോ, കാറ്, വീട് എല്ലാം ഉണ്ടെങ്കിലും അദ്ദേഹം ഭജൻ ചെയ്യുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് എന്ത് ലാഭമാണ് ഉണ്ടായിരുന്നത്? കാരണം അടുത്ത ജന്മം ആദ്യേ കൈലാഷിന്റെ കാര്യം അറിയില്ലേ, നാരദമുനി വന്നിട്ട് കൈലാഷിനെ വിളിക്കും, പക്ഷെ കൈലാഷ് പോവില്ല, ഭാര്യ, കുട്ടികള്, അങ്ങനെ ഇങ്ങനെ. ലാസ്റ്റ് അവസാനം അദ്ദേഹം ഒരു പട്ടിയായി, പിന്നീട് ഒരു പാമ്പായി, മക്കൾ തന്നെ ആ പാമ്പിനെ അടിച്ചു കൊന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മള് പെട്ടുപോകും. പക്ഷെ ഭക്തി ചെയ്ത ഒരാള് സ്വന്തം ധർമ്മം ഉപേക്ഷിച്ചാലും കുഴപ്പമില്ല, പക്ഷെ അദ്ദേഹം ഭക്തി ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ് പോയാലും കുഴപ്പമില്ല എന്നാ പറയുന്നത്. ഭൗതിക ജീവിതത്തിന്റെ 2 സവിശേഷതകളാണ് ക്ലേശവും ക്രമം കേട്ട സന്തോഷവും. അവ ബ്രഹ്മലോകത്തിലും മറ്റു ലോകങ്ങളിൽ പോലും ലഭ്യമാകുന്നത്. ദേവന്മാരുടെ ജീവിതത്തിലും ശ്വാനന്മാരുടെയും പന്നികളുടെയും ജീവിതത്തിലും അവ ലഭ്യമാണ്. സർവ ജീവാത്മാക്കളുടെയും ക്ലേശങ്ങളും ക്രമം കെട്ട ആനന്ദവും വ്യത്യസ്ത തോതിലും ഗുണത്തിലുമുള്ളവ മാത്രമാകുന്നു. എന്നാൽ ആരും തന്നെ ജനനം, മരണം, വാർദ്ധക്യം, രോഗം എന്നിവയുടെ ക്ലേശങ്ങളിൽ നിന്നും വിമുക്തരല്ല. ആബ്രഹ്മ ഭുവനാർലോക പുനരാവർത്തിനാചിത. അതുപോലെ ഏവർക്കും അവരുടേതായ വിധിവിഹിതമായ ആനന്ദങ്ങളുണ്ട്. സ്വകീയ മാധ്യമങ്ങളാൽ ആർക്കും തന്നെ ഈ കാര്യങ്ങൾ ഒട്ടും അധികമായോ ന്യൂനമായോ ലഭിക്കുന്നില്ല. അവ ലഭ്യമായാൽ തന്നെയും വീണ്ടും നഷ്ടപ്പെടുന്നു. ആകയാൽ ഈ സാരഹീനമായ കാര്യങ്ങളിൽ സമയം പാഴാക്കരുത്. ഭഗവത്ധാമത്തിലേക്ക് മടങ്ങി പോവാനായി ഉദ്യമിക്കണം. ഏവരുടെയും ജീവിത ദൗത്യം നിശ്ചയമായും അതായിരിക്കണം. അപ്പം ഈ കഥ ആരുടെ കഥയാണ് ഇതിൽ കാണിക്കുന്നത്? ആരുടെ കഥയാണ് ഈ ഫോട്ടോയില്? ആരാ അത്? ശിവൻ ഇരിക്കുന്നതാണോ? ശിവന്റെയും പാർവതിയുടെ ആണോ? ആരാ? ഏത് ഫോട്ടോ മാതാജി ചോദിക്കുന്നേ? ഇത് ഈ മൂന്ന് ചിത്രങ്ങൾ ഉണ്ടല്ലോ ഈ സ്ലൈഡില്. അതില് ചിത്രകേതു രാജാവിന്റെ അല്ലേ? ചിത്രകേതു മഹാരാജ് അല്ലെ. ചിത്രകേതു മഹാരാജിന് ഒരു മകൻ ഉണ്ടാവും. ഒരുപാട് ഭാര്യമാരുണ്ടായിട്ടും മക്കൾ ഉണ്ടാവില്ല, പക്ഷെ ഒരു മകനുണ്ട്. ആ മകന്റെ പേരെന്താ? പേരോർമ്മയില്ല. 6ാം സ്കന്ധത്തില് വരും.
ഹർഷശോകൻ. ഹർഷശോകൻ, വെരി ഗുഡ്. ഹർഷശോകൻ. ഹർഷ എന്ന് പറഞ്ഞാൽ സന്തോഷം തരുന്നവൻ, ശോക എന്ന് പറഞ്ഞാൽ ദുഃഖം തരുന്നവൻ. അപ്പം എല്ലാവരും പറയും വിധിപ്രകാരം നിങ്ങൾക്ക് കുട്ടി, കാരണം കുട്ടി ജനിക്കണ ആ ഒരു പുണ്യം വേണം, കുട്ടികൾ ജനിക്കാൻ സ്പെഷ്യലി. അപ്പൊ അത്രയും പുണ്യം ആർജിച്ചിട്ടില്ല, അതുകൊണ്ട് മക്കൾ നിങ്ങൾ വിധിച്ചിട്ടില്ല. എങ്കിലും ഒരു മകൻ വേണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ പറയും ആ മകൻ നിങ്ങൾക്ക് ദുഃഖവും തരും, സന്തോഷം തരും, ദുഃഖവും തരും. കാരണം അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേര് ഹർഷശോകൻ എന്നായിരിക്കും. അപ്പം ചിത്രകേതു മഹാരാജ് സമ്മതിക്കുമോ? ഓക്കെ, കുഴപ്പമില്ല, കുട്ടികളല്ലേ, ഹർഷശോകൻ ആ ഒരു പേര്. പക്ഷെ ആദ്യത്തെ ഭാര്യയിൽ നിന്ന് കുട്ടി ഉണ്ടായതുകൊണ്ട് മറ്റു ഭാര്യമാരൊക്കെ അസൂയപ്പെട്ടിട്ട് ആ കുട്ടിക്ക് വിഷം നൽകുകയും ആ കുട്ടി മരിക്കുകയും ചെയ്യും. ആ സമയത്ത് നാരദ മുനിയൊക്കെ അവിടെ വന്നിട്ട് ഉപദേശിക്കും അല്ലെ, ആത്മാവിനെ കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ അദ്ദേഹം പിന്നീട് എന്താ രണ്ടാമത്തെ ചിത്രത്തിൽ എന്താ സംഭവിക്കുന്നത്? ചിത്രകേതു മഹാരാജാവിനെ ചിത്രകേതു മഹാരാജാവ് പാർവതി ദേവിനെ മടിയിലിരുത്തിയിട്ടുള്ള ശിവനെ പരിഹസിച്ച് ചിരിക്കുന്നു. അപ്പോ ശാപം കിട്ടുന്നു. ശാപം. പാർവതി ദേവി എന്താണ് ശപിക്കുന്നത്? അസുരനായിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് ശപിക്കുന്നു. ജന്മം ഏത് അസുരനാവാ? വൃത്രാസുരൻ. വൃത്രാസുരനായിട്ട് മാറും. അപ്പൊ അടുത്ത ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട് വൃത്രാസുരനായി മാറും. ആ ദേവി, പാർവതി ദേവി അല്ല, മഹാദേവൻ ശമിച്ചത് കൊണ്ടും ദേവിയുടെ ശാപമായതുകൊണ്ടും അതും അനുഗ്രഹമായി വൃത്രാസുരൻ, ഇന്ദ്രൻ വൃത്രാസുരനെ കൊല്ലുമ്പോ വൃത്രാസുരന്റെ പ്രാർത്ഥനകൾ അഹം ഹരേ തവ പാതേക്ക് മൂലോ ദാസാനുദാസോ ഭവിദാസ്മി പോയ ആ ഒരു ശ്ലോകം കേട്ടിട്ട് വൃത്രാസുരൻ തന്നെ ഇന്ദ്രൻ തന്നെ ഞെട്ടിപ്പോവും. ഇത് അസുരനല്ലേ, ഭക്തനായിരുന്നോ? അപ്പൊ വൃത്രാസുരന് മോക്ഷം കിട്ടും. അപ്പം എന്താ പറയാ, ചിത്രകേതു മഹാരാജാവ് ചെയ്ത ഭക്തിയുടെ സേവ ഒന്നും നഷ്ടപ്പെട്ടില്ല. വൃത്രാസുരനായിട്ട് പോലും, അസുരനായിട്ട് പോലും തിരിച്ച് ഭഗവാന്റെ ലോകത്തിലേക്ക് പോകാൻ പറ്റി. അപ്പൊ ഇതില് 17 പറയുന്നത് ഭഗവത് ഭക്തിയുടെ സേവനത്തിനായി ധർമാനുസൃത കർമ്മങ്ങൾ പരിത്യജിക്കുന്ന ഒരാൾ ചിലപ്പോൾ അപക്വമായ അവസ്ഥയിൽ അധപതിച്ചേക്കാം. എന്നിരുന്നാലും അയാളുടെ പരാജയത്തിൽ യാതൊരു ആപത്തവുമില്ല. അഥവാ ധർമാനുസൃത കർമ്മങ്ങളിൽ പൂർണ്ണ നിരതനെങ്കിലും അഭക്തൻ യാതൊരു നേട്ടവും പ്രാപ്തമാക്കുന്നില്ല. അതുകൊണ്ട് ഭഗവത് ഭക്തിഹീനസ്യ ജാതിശാസ്ത്രി ജപസ്തമം അപ്രണസേവദേഹസ്യ മണ്ഡലം ലോകരഞ്ജനം. ഒരു ശവത്തിനെ ഡെക്കറേറ്റ് ചെയ്യുന്ന പോലെയാണ് ഭക്തി ഇല്ലാത്ത ഒരാള് ജീവിക്കുന്നത്. അതായത് അതിലൊരു കാര്യമില്ലാതെ അദ്ദേഹം അവരടുത്ത ജന്മത്തിനെ പറ്റി ചിന്തിക്കുന്നതിനില്ല. പ്രഭുപാദർ ഒരു അടുത്ത് പറഞ്ഞു, നിങ്ങൾ അടുത്ത ജന്മത്തിനെ പറ്റി ചിന്തിച്ചില്ലെങ്കിൽ നിങ്ങൾ അടുത്ത ജന്മവും പട്ടികളോ എന്തെങ്കിലും മൃഗങ്ങളായി മാറും. കാരണം മനുഷ്യ ജന്മത്തിൽ മാത്രമേ അടുത്ത ജന്മത്തിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റൂ. പക്ഷെ നിങ്ങൾ അത് ചിന്തിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതായി മാറും. ഈ ഒരു ജന്മം മാത്രം അവർ ചിന്തിക്കും. അപ്പൊ അതില് ഒരു വ്യക്തി എണീച്ചിട്ട് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ അടുത്ത ജന്മം മൃഗമായാലും കുഴപ്പമില്ല, ഈ ജന്മം അടിച്ചു പൊളിച്ച് ജീവിക്കുക, അത്ര തന്നെ. എന്താ പറയാ, ബെഗ് ബോറോ സ്റ്റീൽ, ഈ ജന്മം കട്ടെടുത്തിട്ടായാലും എന്താ പറയാ, കടം വാങ്ങിച്ചിട്ടായാലും എങ്ങനെയെങ്കിലും അടിച്ചു പൊളിച്ച് ജീവിക്കുക. അങ്ങനെയാണ് ചാർവാക് മുനി പറയുന്നത്. പക്ഷെ അത് തെറ്റാണ്. കാരണം അടുത്ത ജന്മം അതിന്റെ റിയാക്ഷൻസ് വരും, അതിന്റെ കർമ്മം വരും, തിരിച്ചടിക്കും. പക്ഷെ അത് അവര് ചിന്തിക്കുന്നില്ല, കർമ്മികൾ ചിന്തിക്കില്ല, ഈ ഒരു ജന്മത്തിനെ മാത്രം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അടുത്ത ജന്മം മൃഗായാലും കുഴപ്പമില്ല, പട്ടിയായാലും കുഴപ്പമില്ല. പ്രഭുപാദർ പറഞ്ഞു, വെരി ഗുഡ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്താൻ പറഞ്ഞു. കൺഗ്രാറ്റ്സ് പറഞ്ഞു. അതായത് നന്നായി, നിങ്ങൾക്ക് അങ്ങനെ ജീവിക്കണമെങ്കിൽ അങ്ങനെ ജീവിക്കാം. വേറൊരു വ്യക്തി പറഞ്ഞു, ഈ ജന്മം കഴിഞ്ഞാൽ വേറെ ജന്മം ഇല്ലല്ലോ, എല്ലാം പൂജ്യത്തിലേക്കാണ്, ശൂന്യവാദികളെയാണ് അവരെ പറയാം, എല്ലാം പൂജ്യത്തിലേക്കാണ്. നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി, അങ്ങനെയല്ലേ, ആ ശൂന്യവാദികളെ പോലും ഇല്ലാതാക്കാൻ പ്രഭുപാദറിന് പറ്റി. അപ്പൊ എല്ലാം ശൂന്യല്ലേ എന്ന് പറഞ്ഞു. പ്രഭുപാദറിന് ഈ ജന്മം കഴിഞ്ഞാൽ എല്ലാം ശൂന്യമാണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്? രാവിലെയും രാത്രിയും പകലൊക്കെ ഇത്രയും കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്? കാരണം എന്തായാലും പൂജ്യമാവാൻ പോകുന്നതല്ലേ. പക്ഷെ അവർക്കൊന്നും അടുത്ത പുനർജന്മത്തിനെ കുറിച്ച് അറിയുന്നതന്നെ ഇല്ല. ജന്മം, മൃത്യുജരാവ്യാധി എന്നുള്ള ക്ലേശങ്ങളിൽ നിന്നും ആർക്കും വിമുക്തരാവാൻ പറ്റില്ല. എല്ലാവർക്കും അത് പറ്റും. എങ്ങനെയാണോ, ആരാണോ അച്യുത കഥ അല്ലെങ്കിൽ ഭഗവാന്റെ പാദം ആശ്രയം, മുകുന്ദനെ ശരണം പ്രാപിക്കുന്നവർക്ക് മാത്രമേ അതിൽ നിന്നും മോചനം കിട്ടുകയുള്ളൂ. അപ്പൊ ഭക്തിയിലുള്ള വിശ്വാസവും ബോധ്യവും വികസിപ്പിക്കണം. അതായത് ശ്രദ്ധ, സാധുസംഗ, വചനക്രിയ. അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഭക്തിയിലെ വിശ്വാസം കൂട്ടുക? എങ്ങനെയാണ് കൂട്ടുക? വിശ്വാസം എങ്ങനെയാ കൂട്ടുക ഭക്തിയിൽ? സേവ അല്ലെ, മഹത് സേവ. പിന്നെ സതാം കൃപ, ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, പ്രേമ. അതിലെ ശ്രദ്ധ, അതായത് വിശ്വാസം കൂടണമെങ്കിൽ അതിന് മുമ്പിലുള്ള 2 സ്റ്റെപ്പാണ് മഹത് സേവയും
സദാം കൃപ, ഭക്തന്മാർക്ക് സേവ ചെയ്തും കൃപ കാരുണ്യം കിട്ടിയിട്ടും നമുക്ക് അതിലേക്ക് എത്താൻ പറ്റും. വ്യാസദേവനുള്ള നിർദ്ദേശം ഭഗവാനെ കൂടുതൽ വ്യക്തമായി മഹത്വപ്പെടുത്താൻ വേണ്ടിയിട്ട് ആരാ പറയുന്നത്? നാരദ് മുനി പറയാണ് ഭഗവാനെ കൂടുതൽ വ്യക്തമായി മഹത്വപ്പെടുത്തണം. അത് 20 മുതൽ 22 വരെ പറയുന്നുണ്ട്. കാരണം അത് മാത്രമാണ് വ്യാസദേവൻ ചെയ്യാതിരുന്നത്, അല്ലെ? വേദങ്ങളിലൊന്നും അത് ശരിക്കും പറഞ്ഞിട്ടില്ല. ഭാഗവതത്തിൽ മാത്രമേ ഭഗവാന്റെ ആ വ്യക്തി രൂപത്തെ കുറിച്ച്, അതുകൊണ്ട് ആദിശങ്കരാചാര്യ ഭാഗവതത്തെ കുറിച്ച് കമന്റ് ചെയ്യാതിരുന്നത്. കാരണം ശങ്കരാചാര്യർ അദ്വൈത ഫിലോസഫിയാണ് പറഞ്ഞത്, അല്ലെ? അദ്വൈത ഫിലോസഫിയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് ഭാഗവതം. കാരണം ഭാഗവതത്തിലെ ഭഗവാന്റെ രൂപത്തെ കുറിച്ചിട്ടാണ് വിശദീകരിക്കുന്നത്. 20 മുതൽ 22 ശ്ലോകം വരെ കൂടുതൽ ഭഗവാനെ കുറിച്ച് വ്യക്തമായിട്ടും പറയണമെന്ന് നാരദ് മുനി ഉപദേശം കൊടുക്കാണ്. പക്ഷെ നാരദ് മുനി ഉപദേശിച്ചു കഴിഞ്ഞാൽ ഉടനെ അവരത് സ്വീകരിക്കും. എങ്ങനെയാണോ കയാതു ഹിരണ്യകശിപു തപസ്സിന് പോയപ്പോൾ ആ സമയത്ത് ഇന്ദ്രനും എല്ലാ ദേവന്മാരും കൂടെ കയാതുവിനെ കിഡ്നാപ്പ് ചെയ്തു, തട്ടിക്കൊണ്ടുപോയി. കാരണം പ്രഹ്ലാദ് ഗർഭത്തിലുള്ള ശിശുവിനെ ഇല്ലാതാക്കാൻ അവരൊക്കെ വിചാരിച്ചു വേറൊരു അസുരനാണ് ഉണ്ടാവുന്നതെന്ന്. പക്ഷെ നാരദ് മുനി ആ സമയത്ത് തന്നെ വന്നിട്ട് പറഞ്ഞു ഒരു ശുദ്ധ ഭക്തനാണ് അവിടെ ഉള്ളത്, വയറ്റിലുള്ളത് എന്ന് പറഞ്ഞു. ഉടനെ തന്നെ അവരൊന്നും എതിർക്കാൻ പോയില്ല. ദേവന്മാരൊക്കെ കയാതുവിനെ വലം വെച്ചിട്ട് പ്രദക്ഷിണം ചെയ്തിട്ടാണ് അവിടുന്ന് മടങ്ങിപ്പോയത്. ഇപ്പൊ നാരദ് മുനിയുടെ വാക്കുകൾ അവരത്രയും മഹത്വമായിട്ട് കരുതുന്നു. കാരണം ശുദ്ധ ഭക്തനാണ്, ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ അത് വ്യാസദേവൻ ഭഗവാനായിട്ടും കൂടി നാരദ് മുനിയുടെ ഉപദേശങ്ങൾ അദ്ദേഹം സ്വീകരിക്കുകയാണ്. ഇതം ഹി വിശ്വം ഭഗവാനി വേതരോ യതോ ജഗത്സ്ഥാന നിരോധ സംഭവ തദ്ധി സ്വയം വേദ ഭവാംസ്തഥാപിതേ പ്രദേശ മാത്രം ഭവത പ്രദർശിതം. ഈ വിശ്വപ്രപഞ്ചം സ്വയം പരമദിവതം പുരുഷനായ ഭഗവാനാകുന്നു. എന്നിരുന്നാലും അതിൽ നിന്നും അകന്നു നിൽക്കുന്നു. ഭഗവാനിൽ നിന്ന് മാത്രമാണ് ഈ വിശ്വപ്രപഞ്ചം ഉത്ഭവിച്ചത്. ഭഗവാനിലാണ് ഇത് നിലകൊള്ളുന്നത്. സർവനാശത്തിനും ശേഷം ഭഗവാനിലാണ് ഇത് വിലയം പ്രാപിക്കുന്നത്. ഭഗവാന് ഇവയെ കുറിച്ചെല്ലാം അറിവുള്ളതാണല്ലോ. ഞാനൊരു സംഗ്രഹം നൽകിയെന്നേ ഉള്ളൂ. അപ്പൊ നാരദ് മുനിക്ക് മനസ്സിലായി ഭഗവാൻ എല്ലാം അറിയാം. പക്ഷെ എങ്കിലും പറയാണ് നാരദ് മുനി ഇതാണ് സംഭവം എന്നുള്ളത്. ഇത് എന്തിന്റെ ഉപമയാണെന്ന് ആർക്കും അറിയോ? ഭഗവാൻ തന്നെ സൃഷ്ടിക്കുന്നു, ഭഗവാൻ തന്നെ പരിപാലിക്കുന്നു, ഭഗവാൻ തന്നെ അത് ഇല്ലാതാക്കുന്നു. ഇതിലേതാ ഉപമ? എന്തിനോടാണ് താരതമ്യപ്പെടുത്തുന്നത്? ചിലന്തി അല്ലെ? ചിലന്തി തന്റെ തുപ്പല് കൊണ്ടാണ് ചിലന്തി വല ഉണ്ടാക്കുന്നത്, പിന്നെ പരിപാലിക്കുന്നു, അത് ഇല്ലാതാക്കുകയും അവർ തന്നെ ചെയ്യുന്നത്. അപ്പൊ ഒരു ചിലന്തി വല കറക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അവിടെ ഒരു ചിലന്തി ജീവിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ അതാണ് ചിലന്തി വലയ്ക്ക് തൂങ്ങി കിടക്കുന്ന, നമുക്ക് പിന്നെ അത് വൃത്തിയാക്കേണ്ട വരും. പക്ഷെ അവര് തന്നെ അത് വലിച്ചെടുക്കുന്ന പറയുന്നത്. അത് ഭഗവാൻ അഹം സർവസ്യ പ്രഭുവ മത്ത സർവം പ്രവൃത്തി, ഭഗവാൻ തന്നെ സൃഷ്ടിക്കുന്ന, അല്ലെ? ഗോവിന്ദമാദി പുരുഷം, അതേ ഭഗവാൻ തന്നെ. നമസ്യേ പുരുഷം തു ആദ്യം ഈശ്വര പ്രകൃതേ പരം അലക്ഷ്യം സർവഭൂതാനം. അപ്പൊ ഭഗവാൻ തന്നെ സൃഷ്ടിയും സംഹാരവും എല്ലാം ചെയ്യുന്നത് എന്നാണ്. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന്റെ വ്യക്തിത്വമാണ് ഇവിടെ പറയുന്നത്. സ്വയം പരമതി പുരുഷനായ ഭഗവാനാണ് ഈ വിശ്വപ്രപഞ്ചം സൃഷ്ടിച്ചത്. അപ്പൊ മായാവാദികൾ പക്ഷെ എന്താ പറയാ? ഈ ജഗത്തിനെ കുറിച്ചിട്ട് എന്താ മായാവാദികൾ പറയാറ്? അറിയോ? ബ്രഹ്മസത്യം ജഗൻ മിഥ്യ. അവര് പറയാണ് ബ്രഹ്മൻ സത്യമാണ്, കാരണം അവര് ബ്രഹ്മത്തെയാണ് ആരാധിക്കുന്നത്. പക്ഷെ ജഗത്ത് മിഥ്യയാണെന്ന് അവര് പറയുന്നത്, തെറ്റാണെന്ന്, അല്ലെങ്കിൽ ഫോൾസ് ആണെന്ന്. പക്ഷെ ജഗത്ത് മിഥ്യയല്ല, കാരണം ഭഗവാനാണ് സൃഷ്ടിച്ചത്. ഈ ഭൗതിക ലോകത്തെ ഗവൺമെന്റ് ഇല്ല എന്നുള്ളത് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഭഗവാൻ യഥാർത്ഥമുള്ള ആളാണ്, അല്ലെ? യഥാർത്ഥത്തിലുള്ള ആളാണ് അദ്ദേഹത്തിന്റെ സൃഷ്ടിയും യഥാർത്ഥമാണ്. അപ്പൊ ഒരിക്കലും മിഥ്യയല്ല, ജഗത് മിഥ്യയാണെന്ന് പറയല്ല. ജഗത് ടെമ്പററി ആണ്, താൽക്കാലികം മാത്രമാണ്, അല്ലെ? ജന്മമൃത്യു ജരാവ്യാധിമായ താൽക്കാലികമായിട്ടുള്ള ദുഃഖാലയം ശാശ്വതമാണ്, ശാശ്വതമല്ല. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ ഇതില് ഭഗവാന്റെ സേവനത്തിന് മാത്രമായിട്ടെല്ലാം ഉപയോഗിക്കണം എന്ന് പറയുന്നത്. അപ്പൊ ഈ പിക്ചറിലൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, അല്ലെ? മായപ്പോലും ഒക്കെ അങ്ങനെയാണ് നടക്കുന്നത്. ഇത് ഭഗവാന്റെ ഉപയോഗിക്കുന്ന ഡ്രസ്സ് വരെ അവര് വേറെ റെഡിമെയ്ഡ് ഷോപ്പിൽ നിന്ന് ഒന്നും വാങ്ങില്ല. ഭക്ത തന്നെ അത് സ്റ്റിച്ച് ചെയ്ത് ഉണ്ടാക്കണം. ഇന്നലെ എല്ലാവരും ദർശനം എടുത്തിരുന്നോ? പൂർണിമ കാർത്തിക മാസം
ആദ്യത്തെ ദർശനം രാധഗോവിന്ദനെ കണ്ടോ? ചന്ദ്രനും സ്റ്റാർസ് ഒക്കെ വെച്ചിട്ട് ദർശനം എടുത്തിരുന്ന ആരെങ്കിലും? അല്ല, ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്യുന്നില്ലേ? കണ്ടിട്ടുണ്ടോ രാധാ ഗോവിന്ദനെ വൈറ്റ് ഡ്രസ് ഒക്കെ ഇട്ടിട്ട്? ഓക്കെ. അപ്പൊ ഏത് ഫെസ്റ്റിവൽ ഉണ്ടെങ്കിലും ഒരു മാതാജി ഉണ്ട്. ആ മാതാജിയാണ് ആരടുത്ത് പൈസ പോലും ആരും കൊടുത്താലും വാങ്ങില്ല. മാതാജി തന്നെ പോയിട്ട് ആ മെറ്റീരിയൽസ് ഒക്കെ എടുത്തിട്ട് മാതാജി തന്നെ തുന്നി സ്റ്റിച്ച് ചെയ്തിട്ട് കൊണ്ടുവരും. അപ്പൊ അത്രയും ഭക്തിയോടെയാണ് അത് ചെയ്യുന്നത്. അത് ഭഗവാൻ ഇട്ട് കഴിഞ്ഞാൽ വളരെ എന്താ പറയാ സുന്ദരമായിട്ടുണ്ടാവും. അപ്പം അത്രയും എന്താ പറയാ എല്ലാം ഭഗവാന്റെ സേവനത്തിനായിട്ട് ഉപയോഗിക്കണം. അതാണ് യുക്തവൈരാഗ്യം. അതേതാ ശ്ലോകം? യുക്തവൈരാഗ്യത്തിന്റെ ശ്ലോകം അറിയോ? അനാസക്തസ്യ വിഷയ കൃഷ്ണ സംബന്ധേ യുക്തവൈരാഗ്യം ഉച്ചതേ. നിർബന്ധേ കൃഷ്ണ സംബന്ധേ യുക്തവൈരാഗ്യം. അപ്പം എന്തായാലും എല്ലാം ഭഗവാന്റെ സംബന്ധമായിട്ട് കാണണം. അതാണ് യുക്തവൈരാഗ്യം ഉച്ചതേ എന്ന് പറയുന്നത്. ആകയാൽ കലാശാസ്ത്രം, തത്വശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, മനഃശാസ്ത്രം എന്നീ പ്രമേയങ്ങളും മറ്റ് സർവ്വ വിജ്ഞാന ശാഖകളും നിശ്ചയമായും പൂർണ്ണമായും നിർവിശേഷമായും ഭഗവത് സേവനത്തിന് വിനിയോഗിക്കണമെന്ന് സർവ സന്യാസിമാരും ഭഗവത് ഭക്തന്മാരും നിർദ്ദേശിക്കുന്നു. അപ്പൊ എല്ലാം ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കണം എന്നാണ് പറയുന്നത്. ഇതം ഹി പുംസാസ്പദ ഇതിം ഹി പുംസാ തപസശ്രുതാസ്യ സ്വിഷ്ടസ്യ സുപ്തസ്യ ച ബുദ്ധിതാത്രയോ അവിച്യുതോ അർത്ഥ കവിഭിർ നിരൂപിതോ യത് ഉത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. യത് ഉത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. ഭഗവാൻ എന്തുകൊണ്ട് ഉത്തമ ശ്ലോകം എന്ന് വിളിക്കുന്നത്? ഉത്തമ ശ്ലോകൻ. ഭഗവാനെ ഉത്തമ ശ്ലോകങ്ങളാൽ വർണ്ണിക്കപ്പെടുന്നവൻ എന്ന അർത്ഥത്തിൽ. അതായത് ഏത് ശ്ലോകങ്ങളാണ് അതിന്റെ ഉത്തമം, ഏറ്റവും ഉയർന്ന ശ്ലോകങ്ങളിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ശ്ലോകങ്ങൾ കൊണ്ട് മാത്രമേ ഭഗവാനെ വർണ്ണിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഭഗവാനെ ഉത്തമ ശ്ലോകൻ എന്ന് വിളിക്കുന്നത്. പണ്ഡിത വൃത്തങ്ങൾ സംശയാതീതമായി നിർണയിച്ചിരിക്കുന്നത് എന്തെന്നാൽ തപസ്യകൾ, വേദ അധ്യയനങ്ങൾ, പരിത്യാഗം, ശ്ലോകപാരായണം എന്നീ വിജ്ഞാന വികാസത്തിന്റെ അപ്രമാദകമായ ഉദ്ദേശ്യം ശ്രേഷ്ഠ കാവ്യങ്ങളിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഭഗവാന്റെ അതീന്ദ്രിയ വർണ്ണനങ്ങളുടെ പരമകാഷ്ഠ പ്രാപ്തിയാകുന്നു. അപ്പം എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഭഗവാനെ കുറിച്ച് പറയണം എല്ലാ ലിറ്ററേച്ചറിലും, അല്ലെ? അല്ലെങ്കിൽ അത് തത് വായസം തീർത്ഥ മുഷന്തി മാനസം. വായസം ഹംസങ്ങളൊക്കെ ഇരിക്കുന്നത് അങ്ങനത്തെ സ്ഥലത്താണ്. അല്ലെങ്കിൽ അവിടൊക്കെ കാക്കകൾ ഇരിക്കുന്ന സ്ഥലമായിട്ട് മാറും. അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് പറയാത്തൊരു സ്ഥലം, അല്ലെ? എല്ലാം ഭഗവാന്റെ സേവക്ക് വേണ്ടി വേണം. അതാണ് യുക്ത വൈരാഗ്യം. ഉത്തമ ശ്ലോക ഗുണാനുവർണ്ണനം. അത് ആത്മീയമായി അമിതമായി സ്വാധീനിക്കപ്പെട്ട ഒരു അന്തരീക്ഷത്തിന്റെ സ്വാധീനം എത്ര ശക്തമാണെന്ന് മനസ്സിലാക്കണം. നാരദ് മുനി തന്റെ മുൻകാല ജീവിതം വിവരിക്കുകയാണ്. 23 മുതൽ 31 വരെയുള്ള ശ്ലോകത്തില് നാരദ് മുനിയുടെ കഴിഞ്ഞ ജന്മം ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ കാണിച്ചുന്നുണ്ട്, അല്ലെ? ഓരോ എങ്ങനെയാണ് നാരദ് മുനിയുടെ ആ ഒരു ജീവിതം, 3 ജന്മം അതിൽ പറയുന്നുണ്ട്. മുൻകാല ജീവിതമാണ് നാരദ് മുനിയുടെ പറയുന്നത്. 23 മുതൽ 31 വരെ. അഹം പുരാതീത ഭവേ അഭവം മുനെ ദാസ്യസ്തു കശ്യശ്ചന വേദവാദിനം നിരൂപിതോ ബാലക ഏവ യോഗിനാം ശുശ്രൂഷണേ പ്രവൃഷി നിർവിക്ഷതം. അപ്പൊ എന്താണ് നാരദ് മുനിയുടേത്? അല്ലയോ മുനി, മുൻ യുഗത്തിൽ വേദാന്ത തത്വങ്ങൾ അനുവർത്തിക്കുന്ന ബ്രാഹ്മണരുടെ സേവനത്തിൽ നിയുക്തമായ ഒരു ദാസിയുടെ പുത്രനായി ഞാൻ ജനിച്ചു. വർഷകാലത്തെ 4 മാസ കാലയളവിൽ, അതായത് ആ ചാതുർമാസ്യം, അവർ ഒരുമിച്ച് താമസിച്ചിരിക്കുന്നപ്പോൾ ഞാൻ അവരുടെ സേവനത്തിൽ നിരതനായി. അപ്പൊ ഭക്തിയുത സേവനം, ഭക്തന്മാരുടെ സേവനം നാരദ് മുനിക്ക് ചെയ്യാൻ പറ്റി. അപ്പൊ നാരദ് മുനി എങ്ങനെയാണ് ഗന്ധർവനായത്? ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് ആദ്യം ബ്രഹ്മാവ് വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോ പറ്റില്ല. വിവാഹം കഴിക്കാൻ പറഞ്ഞപ്പോ പറ്റില്ല എന്ന് പറഞ്ഞ് അവിടെ ഗന്ധർവനായി മാറി, അല്ലെ? എന്നിട്ടോ ഗന്ധർവ ലോകത്തിന് എന്ത് ചെയ്തു? എങ്ങനെയാ വീണുപോയത്? ഒരു ഡാൻസ് കണ്ടപ്പോ മൃദംഗം വായിച്ചോണ്ടിരുന്നപ്പോ മൃദംഗം വായിച്ചു ഗന്ധർവനായിട്ട്, അല്ലെ? അപ്സരകളൊക്കെ ഡാൻസ് കളിക്കുമ്പോ അവിടെ ഒരു മൃദംഗം വായിച്ച് തെറ്റിയിട്ട് അവിടുന്ന് ശപിച്ചിട്ട് ദാസീപൂർണമായി മാറി.
ദാസിപുത്രൻ ശൂദ്രനായി മാറിയപ്പം അവിടെ നിങ്ങൾക്ക് രണ്ടാമത്തെ ചിത്രത്തിൽ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ, ഭക്തി വേദാന്തികളൊക്കെ വന്നിട്ട് ചാതുർമാസ്യം അവരുടെ സേവനം, അവരുടെ ഉച്ഛിഷ്ടമൊക്കെ കഴിച്ചു. അങ്ങനെ അവർക്ക് സേവനം ചെയ്തിട്ട് പിന്നീട് നാരദ മുനിയായി. ബ്രഹ്മാവിന്റെ കഴിഞ്ഞ ജീവിതകാലത്ത് നാരദ് മുനി ഗന്ധർവ ലോകത്തെ ഒരു പൗരനായിരുന്നു. പക്ഷേ വളരെ സുന്ദരന്മാരും ഗാനാലാപത്തിൽ നിരൂപണനുമായിരുന്ന ഗന്ധർവന്മാരുടെ ആ ലോകത്ത് നിന്ന് നിർഭാഗ്യവശാൽ ഇനി വിവരിക്കാൻ പോകുന്നത് പോലെ നാരദ് മുനി അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠ പദവിയിൽ നിന്നും ഒരു ശൂദ്രനായി നിബന്ധിച്ചു. എന്നിരുന്നാലും ഭക്തന്മാരുമായുള്ള സഹവാസ നിമിത്തം അദ്ദേഹം ഗന്ധർവ ലോകത്തിലായിരുന്നതിനേക്കാൾ ഭാഗ്യവാനായി തീർന്നു. ശൂദ്രനായി തീരാൻ പ്രജാപതിമാരാൽ ശപിക്കപ്പെട്ടെങ്കിലും അടുത്ത ജന്മത്തിൽ അദ്ദേഹം ബ്രഹ്മാവിന്റെ പുത്രനായി. അപ്പം സാധുസംഗ സർവശാസ്ത്ര ഹോയ്, ലവമാത്ര സാധുസംഗ സർവസിദ്ധി ഹോയ്. ലവമാത്ര അല്ലെ, അത്ര ഒരു നിമിഷം, ഒരു മൊമെന്റ് സാധുക്കളുടെ സത്സംഗം എന്താ ചെയ്തേ, സർവസിദ്ധി ഹോയ്. തിരിച്ച് നാരദ് മുനി ആവാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് ആ ഭക്തന്മാരുടെ സേവ വളരെ വളരെ പ്രധാനം. ചൈതന്യ മഹാപ്രഭു 2 കാര്യങ്ങൾ ചെയ്യാനാ പറഞ്ഞത്. ഏതൊക്കെ ചെയ്യാനാ പറഞ്ഞേ? 2 കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും ചെയ്യണമെന്ന് മഹാപ്രഭു പറഞ്ഞിരുന്നു. ഏതൊക്കെയാ? चैतन्य चरितामृत, प्रभु कहे वैष्णव सेवा नाम संकीर्तन, दुई कर शीघ्र पावे कृष्ण चरण. प्रभु कहे वैष्णव सेवा नाम संकीर्तन. चैतन्य महाप्रभु മധ്യലീല 16-ാം അധ്യായം 70-ാമത്തെ ശ്ലോകം. പ്രഭു കഹേ വൈഷ്ണവ് സേവ നാമ സങ്കീർത്തൻ. പ്രഭു, അത് ചൈതന്യ മഹാപ്രഭു പറഞ്ഞു 2 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം. ഏതൊക്കെ? വൈഷ്ണവ് സേവയും നാമസങ്കീർത്തനം. ദൂയിക്കരെ ശ്രീകൃപാവേ ശ്രീകൃഷ്ണ ചരൺ. ദൂയിക്കരെ, രണ്ടും ചെയ്തു കഴിഞ്ഞാൽ ശ്രീകൃപാവേ, ഒരു വേഗം കിട്ടും. എന്താ? ശ്രീകൃഷ്ണ ചരണം. അപ്പം മഹാപ്രഭുവിനോട് ചോദിച്ചു, കുലീന ഗ്രാമത്തിലെ നിവാസികള് എന്ത് ചെയ്താലാണ് തിരിച്ച് ഭഗവാനിലേക്ക് വേഗം പോകാൻ പറ്റുക? അപ്പൊ മഹാപ്രഭു പറഞ്ഞു 2 കാര്യങ്ങൾ, വൈഷ്ണവ് സേവയും നാമസങ്കീർത്തനം. നാമസങ്കീർത്തനം നാമം ജപിക്കുന്നവർ ചെയ്യുന്നുണ്ട്, വൈഷ്ണവ് സേവയും ചെയ്യാൻ പറഞ്ഞു. ഭഗവാൻ മറുപടി പറഞ്ഞു, നീ കൃഷ്ണന്റെ ഭക്തരുടെ സേവനത്തിൽ മുഴുകിയും എപ്പോഴും കൃഷ്ണന്റെ പുണ്യനാമം ജപിക്കുകയും വേണം. ഈ 2 കാര്യങ്ങൾ ചെയ്താൽ വളരെ വേഗം തന്നെ നിങ്ങൾക്ക് കൃഷ്ണന്റെ പാദങ്ങളിൽ അഭയം ലഭിക്കും. ഓക്കെ, വൈഷ്ണവ് സേവ നാമസങ്കീർത്തനം. അപ്പൊ ഇത് 2 ചെയ്യണമെന്നാണ് പറയുന്നത്. അപ്പം ദാസിപുത്രനായപ്പോൾ നാരദ് മുനി ഇത് 2 ചെയ്തു. വൈഷ്ണവ് സേവയും നാമസങ്കീർത്തനം ചെയ്തു. അതുകൊണ്ട് ഇതിലെ ട്രാൻസ്ലേഷൻ മാത്രം, വിവർത്തനം മാത്രം വായിച്ചു പോകാം. അപ്പൊ നാരദ് മുനിയുടെ ആ ജീവിതത്തിന്റെ ഫുൾ പിക്ചർ നമുക്ക് കിട്ടും. സ്വഭാവപരമായി നിഷ്പക്ഷരായിരുന്നിട്ടും ആ വേദാന്ത അനുവർത്തികൾ അവരുടെ അഹൈതുകമായ കൃപയാൽ എന്നെ അനുഗ്രഹിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം ബാലനായിരുന്നിട്ട് കൂടി ഞാൻ ആത്മനിയന്ത്രണമുള്ളവനും അനുസരണാശീലമുള്ളവനും വിനോദങ്ങളിൽ താല്പര്യമില്ലാത്തവനുമായിരുന്നു. മാത്രവുമല്ല ആവശ്യത്തിലധികം സംസാരിക്കുന്ന പ്രകൃതവും എനിക്കില്ലായിരുന്നു. അപ്പൊ നാരദ് മുനി ചെറുപ്പത്തിലെ നല്ല ഭക്തനാണെന്ന് മനസ്സിലാവുന്നുണ്ട് അല്ലെ. കുട്ടികളൊക്കെ എന്താ ചെയ്യാ, ഒരുപാട് കളിക്കാനൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതില് വിനോദങ്ങളിൽ താല്പര്യമില്ലാത്തവളാണെന്ന്. അദ്ദേഹം ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഭൗതികമായിട്ടുള്ള ഒരു ടോയ്സ് ഇഷ്ടമല്ല, പക്ഷെ ഭഗവാന്റെ ആരതി ചെയ്യണം എല്ലാം ഇതൊക്കെ വളരെ വളരെ ഇഷ്ടമാണ്. അപ്പൊ അവര് ഭക്തന്മാരാകുമ്പോ അങ്ങനെ ചെയ്യാം. പിന്നെ അധികം സംസാരിക്കില്ലാത്ത വ്യക്തിയാണെന്ന്. ഒരുപാട് വെള്ളമുള്ള പാത്രം അധികം ഒച്ച ഉണ്ടാക്കില്ല, പക്ഷെ കാലി പാത്രങ്ങളാണ് ഒരുപാട് ഒച്ച അല്ലെ. അപ്പൊ അതുപോലെ നാരദ് മുനി ഭക്തനാണ്, പക്ഷെ ഒരു ശാപം കൊണ്ട് അങ്ങനെ ദാസിപുത്രനായി എന്ന് മാത്രം. ഇതൊക്കെ ഭഗവാന്റെ പ്ലാനാണ്, അല്ലെങ്കിൽ ഭഗവാൻ ഇങ്ങനെ ചെയ്യിക്കുന്നുണ്ട്. ആ ശൂദ്രന്മാരായാൽ പോലും തിരിച്ച് നാരദ് മുനിയുടെ പൊസിഷനിലേക്ക് ഉയരാൻ പറ്റുമെന്ന് കാണിച്ചാണ്. ഓരോ ലീലകളിലോടും ഭഗവാൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ശൂദ്രനായി, കലോ ശൂദ്ര സംഭവ, കലിയുഗത്തിൽ എല്ലാവരും ശൂദ്രന്മാരാണ്, എങ്കിൽ കൂടി സാധുസംഗ ചെയ്തു കഴിഞ്ഞാൽ, ഭഗവാന്റെ സേവ ചെയ്തു കഴിഞ്ഞാൽ ആ കൃപ, ആ ഭക്തിവേദാന്തികളെ കൃപ നാരദ് മുനിക്ക് കിട്ടി എന്ന് പറയുന്നുണ്ട്. അത് എങ്ങനെയാണോ, ഒരു നായുടെ കഥ അറിയോ ആർക്കെങ്കിലും? മഹാപ്രഭുയുടെ കാരുണ്യം കിട്ടിയത്, സങ്കീർത്തനൊക്കെ പോയത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച നഗര സങ്കീർത്തനം ഉണ്ടായിരുന്നു. അതായത് ഓരോ വീട്ടിലും പോയിട്ട് ദാമോദരാരതി ഓരോ വീട്ടിലും നമ്മൾ ഈ 30 ദിവസം 30 വീട്ടിലുകളിൽ ദാമോദരാരതി അമ്പലത്തിൽ നിന്ന് ഹൗസ് പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മള് ഇത് കൊടുക്കാൻ പോയി, പാംപ്ലെറ്റ്സ് ഒക്കെ കൊടുക്കാനും നഗര സങ്കീർത്തനം ചെയ്യായിരുന്നു. അപ്പൊ ആ സമയത്ത് ഒരു നായി നമ്മളെ തന്നെ ഫോളോ ചെയ്തിട്ട്, ഡിവോട്ടീസ് ഒക്കെ ഹരിനാമം ചൊല്ലുമ്പോൾ ഈ നായി നമ്മുടെ കൂടെ തന്നെ ഡാൻസ് കളിക്കും. അപ്പം ഒരുപാട് സ്ഥലത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇത് ഇവിടെ നടന്നതല്ല. മഹാപ്രഭു ഒരു ദിവസം
കീർത്തനൊക്കെ ചെയ്തു പോകുന്ന സമയത്ത് ശിവാനന്ദ സേന ഒരു നായിയെ കണ്ടു. ആ നായി ഇവരൊക്കെ എവിടേക്ക് പോകണം അവരുടെ കൂടെ തന്നെ പോയി ഡാൻസ് ഒക്കെ കളിക്കാൻ തുടങ്ങി. ഇത് ശിവാനന്ദ സേന പ്രത്യേകം പ്രസാദം വരെ ആ പട്ടിക്ക് അല്ലെങ്കിൽ കൊടുത്തു. ഒരു ഭാഗം പ്രസാദത്തിന്റെ ഒരു ഭാഗം കൊടുത്തു. അപ്പം കാരണം ആത്മാവാണല്ലേ, ശരീരം എന്തോ കർമ്മം കൊണ്ട് അങ്ങനത്തെ ഒരു ശരീരം കിട്ടിയെന്ന് മാത്രം. പക്ഷെ ഒരു 2 ദിവസം ശിവാനന്ദ സേന അവിടെ മാറി നിന്നപ്പം ആ പട്ടിയെ പിന്നെ കണ്ടില്ല. അപ്പൊ ഡിവോട്ടീസിനോടൊക്കെ ചോദിച്ചു, ആരും കണ്ടിരുന്നു? ആരും കണ്ടില്ല. അവിടെ ആ സമയത്തൊക്കെ ഗംഗയിൽ ബോട്ടിൽ ക്രോസ് ചെയ്തിട്ട് വേണം പോവാൻ, തോണിയിൽ വേണം പോകാൻ. എന്നിട്ട് ശിവാനന്ദ സേന ദുഃഖിച്ചിട്ട് അവിടെ പോകുമ്പോഴേക്കും ചൈതന്യ കണ്ട കാഴ്ച എന്താന്ന് വെച്ചാൽ ചൈതന്യ മഹാപ്രഭു തേങ്ങ പൂളി കൊണ്ട് തിന്നതാണ്. അതിന്റെ ബാക്കി ഉച്ചിഷ്ടം ഈ പട്ടിക്ക് എറിഞ്ഞു കൊടുക്കാണ്. അപ്പൊ ഈ നായി എന്താ പറയാ ഇങ്ങനെ പിന്നെ എറിഞ്ഞു കൊടുക്കുന്ന ആ മഹാപ്രഭുയുടെ ഉച്ചിഷ്ടം, മഹാപ്രഭു ആരാ? ഭഗവാൻ തന്നെ, കൃഷ്ണൻ തന്നെ. ആ മഹാപ്രസാദം രുചിച്ച് അത് കഴിഞ്ഞിട്ട് ശിവാനന്ദ സേന കണ്ടിട്ട് ശിവാനന്ദ സേന കണ്ണൊക്കെ നിറഞ്ഞു. കാരണം ആ നായ്ക്ക് മഹാപ്രഭുയുടെ നേരിട്ടുള്ള അനുഗ്രഹം കിട്ടി. കുറച്ചു കഴിയുമ്പോൾ തന്നെ അത് ആ ശരീരം വിട്ടിട്ട് തിരിച്ച് ഭഗവാന്റെ ധാമിലേക്ക് പോയി എന്നാ പറയുന്നത്. അപ്പം ആ ശരീരത്തിൽ പോലും, കാരണം വില്ല ഭക്തനായിരിക്കും, എന്തെങ്കിലും പാപം ചെയ്ത്, അപ്പൊ അങ്ങനെയാണ് വൃന്ദാവനത്തിൽ ഒരുപാട് കുരങ്ങന്മാരും പന്നികളൊക്കെ കാണുന്നുണ്ട്. ധാമിലാ അവരുള്ളത്, വൃന്ദാവനത്തില്. പക്ഷെ എന്തൊക്കെയോ ഭക്തന്മാരെന്നെ എന്തൊക്കെയോ ഒഫൻസ് ചെയ്തുകൊണ്ട് ധാമിൽ തന്നെ പ്രഭുപാദ് പറയും ഒരുപാട് ഇന്ദ്രിയ സംതൃപ്തി ധാമിൽ പോയി ചെയ്തുകൊണ്ട്, ധാമിനെ ഒഫൻഡ് ചെയ്തുകൊണ്ട് അവർ ആ ഒരു ശരീരം അവർക്ക് കിട്ടി. പക്ഷെ ധാമിലാണ് അവര് ജീവിക്കുന്നത്. അതുപോലെ എന്താ പറയാ, നമ്മള് ഇപ്പൊ നാരദമുനി ശൂദ്രനായി, പക്ഷെ കൃപ കൊണ്ട് അവരുടെ ഭക്തിവേദാന്തികളുടെ കൃപ കിട്ടിയത് കൊണ്ട് അദ്ദേഹം തിരിച്ചു നാരദമുനിയായിട്ട് മാറി. അല്ലേ വാസുദേവ? ആ വേദാന്തികളുടെ കൃപയാലും അവരുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നാരദമുനി കൃപാസിദ്ധ. അവരുടെ സംസർഗത്താലും സർവാകർഷമായ ഭഗവത് ലീലകൾ അവരിൽ നിന്ന് ശ്രവിക്കാൻ സാധ്യമായി. അപ്രകാരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയാൽ പരമദിവ്യത്തെ പുരുഷനെ കുറിച്ച് കേൾക്കാനുള്ള എന്റെ അഭിരുചി വർദ്ധിച്ചു. സ്യാം മഹത് സേവയാ വിപ്ര വാസുദേവ കഥാരുചി ശുശ്രൂഷാശതദാനസ്യ വാസുദേവ കഥാരുചി സ്യാൻ മഹത് സേവയാ വിപ്ര പുണ്യശ്ലോക നിഷേവനൻ. സോ സ്യാൻ മഹത് സേവയാ വിപ്ര, മഹത് സേവ ചെയ്തു കഴിഞ്ഞാൽ വാസുദേവ കഥാരുചി ഉണ്ടാകും. അപ്പം നാരദ് മുനി ദാസിപുത്രനായിട്ട് അവരുടെ സേവ ചെയ്തതുകൊണ്ട് എന്ത് ചെയ്തു? അവരിൽ നിന്നും ഭഗവത് ലീല കേൾക്കാൻ ഇടപെടുകയും ചെയ്തു. പിന്നെ ശ്രദ്ധാപൂർവം ശ്രവിച്ചത് കൊണ്ട് നാരദ് മുനിയുടെ അഭിരുചി വർദ്ധിച്ചു. പക്ഷെ എന്ത് സംഭവിച്ചു? അല്ലയോ മഹാമുനി, ദിവ്യത പുരുഷനിൽ അഭിരുചി ആർജിച്ചയുടൻ തന്നെ ഭഗവത് ശ്രവണത്തിൽ നിന്നുള്ള എന്റെ ശ്രദ്ധ പിൻവലിക്കാനാവാത്ത വിധം നിർവിഘ്നമായി തീർന്നു. ഭഗവാനെയും എന്നെയും സംബന്ധിച്ച അതീന്ദ്രിയ അഭിരുചി പുഷ്ടിപ്പെട്ടപ്പോൾ മാത്രമാണ് സൂക്ഷ്മവും സ്ഥൂലവുമായ ആവരണത്തെ ഞാൻ അംഗീകരിച്ച് അജ്ഞതയാൽ മാത്രമാണെന്ന് എനിക്ക് മനസ്സിലായത്, അംഗീകരിച്ചത്. ഓക്കെ, അപ്പം മനസ്സിലായി ആത്മാവാരാണ്, ശരീരമാണ് എന്നുള്ളതൊക്കെ മനസ്സിലാവാൻ തുടങ്ങി ആ ദാസിപുത്രനായ നാരദമുനിക്ക്. പക്ഷെ വർഷകാലവും ശരത്കാലവും എന്നീ 2 ഋതുക്കളുടെയും കാലത്ത് ആ മഹാത്മാക്കൾ ഭഗവാൻ ഹരിയുടെ പരിശുദ്ധ മഹാത്മ്യങ്ങളെ നിരന്തരമായി നിർവിഘ്നമായി ഉരുവിടുന്നത് ശ്രവിക്കാനുള്ള അവസരം എനിക്ക് ലഭിച്ചു. ഇതും ഭഗവാന്റെ പ്ലാനാണ്. എങ്ങനെയാണോ ഹരിദാസ് ഠാക്കൂർ വേശിയെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഹരിദാസ് ഠാക്കൂർ 3 ദിവസമാണ് അവിടെ ഇരുന്ന് ജപിച്ചത്. അങ്ങനെ ആ വേശി അത് കേട്ട് എന്താ പറയാ എല്ലാം വിട്ട് ഭഗവാന്റെ ഭക്തിയായി മാറി. അതുപോലെ ഇവിടെ നാരദമുനിക്ക് വേണ്ടിയിട്ടാണ് ഈ ഭക്തി വേദാന്തികള് അവിടെ നിന്നത്. അപ്പം ഇത്രയും ഋതുക്കളുടെ ആ കാലത്ത് ഫുള്ള് അവിടെ നിന്നു. നമ്മളെ വീട്ടിന്റെ അടുത്ത് ഒരു ചെറിയ സത്സംഗം തുടങ്ങിയിരുന്നു. അപ്പൊ ആ സത്സംഗം കുറച്ചു കാലം, കാരണം സത്സംഗങ്ങളൊക്കെ അവര് സ്ഥിരമായ അമ്പലമല്ല, ഒരു ചെറിയ വീട് വാടക എടുത്തിട്ട് അവിടെ ഞായറാഴ്ച മാത്രം സത്സംഗം നടത്തും. അപ്പം പല കാരണം കൊണ്ട് അവർക്ക് അവിടുന്ന് ഒഴിഞ്ഞു പോകേണ്ടവര് വേറെ സ്ഥലത്തേക്ക് പോകും. അപ്പൊ അതുപോലെ സത്സംഗം അവിടെ വന്നിട്ട് ആ ഏരിയയിൽ 2 വ്യക്തികളെ മാത്രം ഡിവോട്ടിയാക്കി. അവര് ഗവർണത്തൈസ് ആയിരുന്നു വന്നത്. എന്നിട്ട് കുറച്ചു കാലം കഴിഞ്ഞപ്പോ അവര് വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പൊ അവിടുത്തെ പ്രസിഡന്റ് പറഞ്ഞു, ആ ഒരു ഏരിയയിൽ നമ്മൾ ഗവർണത്തായി വന്നത് ഈ 2 വ്യക്തികളെ, പിന്നെ അവർ ഉയർന്ന വലിയ സേവക്ക് ചെയ്ത ഭക്തന്മാരായി, ആ 2 വ്യക്തികളെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഗവർണത്തായി ഈ ഒരു സത്സംഗത്തിലേക്ക് വന്നത്. പിന്നെ അവര് വേറെ സ്ഥലത്ത് പോകും, അവിടെ ഡിവോട്ടീസ് ഉണ്ടാക്കും. അങ്ങനെ മാറി മാറി ഗവർണത്തായി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അതുപോലെ ഭക്തിവേദാന്തികൾ വന്നത് ഈ നാരദമുനിക്ക് കൃപ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്റെ ഭക്തിയുത സേവനം അനർഗളമായി പ്രവഹിക്കാൻ ആരംഭിച്ചപ്പോൾ രജോതമ ഗുണങ്ങളുടെ ആവരണങ്ങൾ അപ്രത്യക്ഷമായി. അപ്പൊ അങ്ങനെ നാരദമുനി ശുദ്ധ സത്വഗുണത്തിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. ഞാൻ ആ മുനിമാരുമായി സ്നേഹത്താൽ
നിർബന്ധിതനായി. അത്യന്തം വിനയത്തോടു കൂടി അവരുടെ സേവനത്തിൽ നിരതനായതിനാൽ എന്റെ സർവ്വ പാപങ്ങളും സമൂലം നശിപ്പിക്കപ്പെട്ടു. അവരിൽ പൂർണ്ണ വിശ്വസ്തനാകയാൽ ഞാൻ ഇന്ദ്രിയങ്ങളെ കീഴടക്കുകയും മനസ്സാലും ശരീരത്താലും കർശനമായി അവരെ അനുവർത്തിക്കുകയും ചെയ്തു. ഇത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനില്ല. നാരദമുനിയുടെ പൂർവ്വകാലം ജസ്റ്റ് ഭാവാർത്ഥം നിങ്ങൾ തീർച്ചയായും വായിക്കണം. കാരണം പ്രഭുപാദർ നല്ല ഭാവാർത്ഥാണ് കൊടുക്കുന്നത്. ഭഗവത് ഭക്തരുടെ കൃപയാലും ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ സംസർഗത്തിലും ഒരു ജീവാത്മാവിനെ ഭാഗ്യവാനായി തീരാൻ കഴിയുന്നു. ഇതില് പ്രഭുപാദർ ഒരുപാട് ഭക്തിയുത സേവനത്തിന്റെ അല്ലെങ്കിൽ അസോസിയേഷനെ കുറിച്ചിട്ട്, സത്സംഗത്തിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ സത്സംഗം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഇവിടെ പറയുന്നതാണ്. ഒരു പുതുഭക്തൻ എപ്പോഴും ശുദ്ധഭക്തനെ വിശ്വാസപൂർവ്വം സേവിക്കണം. അപ്പം നാരദമുനി ചെയ്ത ഒരു പ്രധാന കാര്യം എന്തായിരുന്നു? ഭക്തിവേദാന്തികളോട് പ്രധാന സേവ എന്തായിരുന്നു? അതിലൂടെയാണ് അദ്ദേഹത്തിന് കാരുണ്യം കിട്ടിയത്. അറിയോ എന്ത് സേവ അവർക്ക് ചെയ്തു കൊടുത്തത്? പൂക്കള് അവരുടെ കൊടുക്കുക, പൂവുകൾ ഇതൊക്കെ കൊണ്ടു കൊടുക്കുക. അല്ല, അതിലല്ല, കൃപ കിട്ടിയത് ഒരു പ്രധാന കാര്യത്തിലാണ്. അത് ഇതിലെ ഭാവാർത്ഥത്തിൽ എവിടെയോ പറയുന്നുണ്ട്. ഉച്ഛിഷ്ടം ഭക്ഷിച്ചതുകൊണ്ടാണ്. ഉച്ഛിഷ്ടം ഭക്ഷിച്ചത് കൊണ്ട്. അപ്പൊ എന്നിട്ട് അതിൽ പ്രഭുപാദർ പറയുന്നുണ്ട്, ശുദ്ധഭക്തന്മാരുടെ ഉച്ഛിഷ്ടം സമ്മതത്തോടെ കഴിക്കണം എന്നാണ്. പക്ഷെ സമ്മതം ഇല്ലെങ്കിലും കഴിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറയും. ഇപ്പൊ നമ്മള് മായപ്പുരയൊക്കെ പോയാൽ ഗുരുമരാജിന്റെ ഉച്ഛിഷ്ടം നമുക്ക് കിട്ടും. അപ്പൊ അത് മഹാപ്രസാദാണ്, അത് നമ്മൾ കഴിച്ച്. അപ്പൊ പ്രഭുപാദർ അതുപോലെ എന്ത് കഴിക്കുമ്പോൾ കുറച്ച് അവിടെ വെക്കും. എന്തിനു വേണ്ടിയിട്ടാ? അത് ആ ശുദ്ധൻ ഭക്തന്മാർക്ക് കാരുണ്യം കൊടുക്കുകയാണ് അങ്ങനെ ചെയ്താൽ. അപ്പം ഭഗവാനെ ഓഫർ ചെയ്ത പ്രസാദമായി, പക്ഷെ ഭക്തന്മാര് കഴിച്ചു കഴിഞ്ഞാൽ അത് മഹാപ്രസാദമായി മാറി. അതുകൊണ്ട് പ്രഭുപാദർക്കും എല്ലാം ഓഫർ ചെയ്തിട്ട് നമ്മൾ വീട്ടിലും ഓഫർ ചെയ്യുമ്പം ഭഗവാൻ ഓഫർ ചെയ്തിട്ട് നേരെ എടുക്കല്ല, അത് ഗുരുപരമ്പരയ്ക്ക് കൂടെ നമ്മളിങ്ങനെ മനസ്സുകൊണ്ട് സങ്കല്പിക്കണം അവർക്ക് കൊടുക്കുന്നത് പോലെ. അപ്പൊ അവരുടെ ഉച്ഛിഷ്ടം കഴിച്ചു എന്നാ പറയുന്നത്. ഇവിടെ എവിടെയോ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട് അവരുടെ ഉച്ഛിഷ്ടം നാരദമുനി കഴിച്ചു എന്നുള്ളത്. ഭക്തിവേദാന്തികൾ പ്രയാണം ആരംഭിക്കുന്ന വേളയിൽ പരമദേവ പുരുഷനാൽ നിർദ്ദേശിക്കപ്പെട്ട ആ അതീവ രഹസ്യമായ വിഷയത്തെ എനിക്ക് ഉപദേശിച്ചു. ആ രഹസ്യജ്ഞാനത്താൽ സർവ്വതിന്റെയും സൃഷ്ടാവും സംരക്ഷകനും സംഹാരകനുമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ശക്തി പ്രഭാവത്തെ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധ്യമായി. അത് മനസ്സിലാക്കുന്നതിനാൽ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലുവാനും ഭഗവാനെ നേരിട്ട് ദർശിക്കുവാനും കഴിയുന്നു. അപ്പൊ അതായത് ഭക്തിയുത സേവനത്തെ കുറിച്ചിട്ടുള്ള ഭക്തിവേദാന്തികള് നാരദമുനിയെ ഉപദേശിച്ചു. എന്നിട്ട് ആ ഒരു സീക്രട്ട് അദ്ദേഹത്തിന് കിട്ടി ഭക്തി ചെയ്യാൻ വേണ്ടി. അല്ലയോ ബ്രാഹ്മണ വ്യാസദേവ, ഒരാളുടെ കർമ്മങ്ങളെ പരമദിവ്യ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുക എന്നതാണ് സർവ്വ പ്രശ്നങ്ങളുടെയും താപത്രയ ക്ലേശങ്ങളുടെയും പരിഹരിക്കാൻ പര്യാപ്തമായ ഉചിത മാർഗമായി ജ്ഞാനികൾ വിധിച്ചിരിക്കുന്നത്. അതായത് സർവധർമ്മ പരിത്യജ മാമേകം ശരണം വ്രജ, ഭഗവാനെ ശരണം പ്രാപിക്കുന്നതിൽ അന്നേരം ക്ലേശാഗ്നി ഉണ്ടാവും അല്ലെ, എല്ലാ ക്ലേശങ്ങളും ഇല്ലാണ്ടാകും. പിന്നെ എന്താ ചെയ്തു? അല്ലയോ മഹാത്മാവേ, രോഗഹേതുവായ ഒരു പദാർത്ഥത്തെ അതേ രോഗ ചികിത്സക്കായി പ്രയോഗിക്കുന്ന പക്ഷം ആ രോഗം ഭേദമാകുന്നു. അപ്പൊ ഇത് എന്തിന്റെ ഉദാഹരണത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത് അറിയോ? ഭാവാർത്ഥത്തില് ഒരു കാര്യം കഴിച്ചിട്ട് നമുക്ക് അസുഖം വന്നാൽ അതേ ഒരു കാര്യം വേറെ രൂപത്തിൽ, ഏതാ? പാല്, തൈര്. പാലിന്റെ കുറെ വസ്തുക്കൾ കഴിച്ചു കഴിഞ്ഞിട്ട് അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ തൈര് കഴിച്ച. അതുപോലെ ഇവിടെ എപ്പോഴോ ഒരു പാലിന്റെ സ്വീറ്റ് എന്തോ ഉണ്ടാക്കി, എന്നിട്ട് ഞാൻ കഴിച്ചിട്ട് വയറ് ചെറിയൊരു പ്രശ്നം വന്നു, പക്ഷെ അറിയാതെ തൈര് കുടിച്ചു. അപ്പൊ എനിക്ക് ഈ ഒരു ശ്ലോകം ഓർമ്മ വന്നു. പ്രഭുപാദർ പറഞ്ഞ കറക്റ്റ് ആണല്ലേ. പക്ഷെ ആ സമയത്തേക്ക് ആ വയറിന്റെ പ്രശ്നമൊക്കെ നിന്നു. അതുപോലെ ഇതിൽ പറയുന്നു, വിദഗ്ധനായ വൈദ്യൻ തന്റെ രോഗിയെ ചികിത്സാ സംബന്ധമായ പദ്യത്തോട് ചികിത്സിക്കുന്നു. ക്ഷീര ഉൽപ്പന്നങ്ങൾ ചിലപ്പോഴൊക്കെ ഉദര അസ്വസ്ഥങ്ങൾക്ക് ഹേതുവാകുന്നു. എന്നാൽ അതേ ക്ഷീരം തൈരാക്കി മാറ്റി മറ്റു ചില ഔഷധങ്ങൾ കൂട്ടിക്കലർത്തി സേവിച്ചാൽ അത്തരം അസ്വാസ്ഥ്യങ്ങൾ ഭേദപ്പെടും. അതുപോലെ ഭൗതിക അസ്തിത്വത്തിലെ ത്രിവിധ ക്ലേശങ്ങളെ ഭൗതിക പ്രവർത്തനങ്ങളാൽ പ്രശമിപ്പിക്കാൻ സാധ്യമല്ല. ഇരുമ്പ് അഗ്നിയാൽ ഉത്പന്നമായി അഗ്നി തുല്യമായി തീരുന്നത് പോലെ അത്തരം പ്രവർത്തനങ്ങളെ ആത്മീയമാക്കണം. ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കുന്ന തൽക്ഷണം ഒരു പദാർത്ഥത്തിന്റെ ഭൗതിക തത്വം മാറുന്നു. ആത്മീയ വിജയത്തിന്റെ രഹസ്യം ഇതാണ്.
അപ്പൊ എങ്ങനെയാണ് പാല് കുടിച്ചിട്ട് ഒരു അസുഖം വരുമ്പോ തൈര് കുടിക്കുന്നത്, അതുപോലെ ഭൗതികമായ വിഷയത്തിൽ നിന്നും തിരിച്ചു പോണെങ്കിൽ ഭൗതികത്തിന്റെ തന്നെ വേറൊരു കാര്യമാണ് ആധ്യാത്മികമായിട്ടുള്ള കാര്യം. അപ്പൊ അത് എല്ലാ കാര്യങ്ങളും ഭഗവാന്റെ സേവയിലേക്ക് ഉൾപ്പെടുത്തണം. അപ്പൊ ഇങ്ങനെ ഭക്തി വേദാന്തികള് നാരദ് മുനിയെ ഉപദേശിച്ചു. അപ്രകാരം സർവ്വജനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഭഗവത് സേവനത്തിനായി സമർപ്പിക്കുമ്പോൾ ചിരസ്ഥിതമായി ബന്ധനത്തിന് ഹേതുവായ അതേ കർമ്മങ്ങൾ കർമ്മവൃക്ഷത്തിന്റെ അന്താവായി തീരും. ഓക്കെ, അപ്പൊ ഇങ്ങനെ നാരദ് മുനി ഭഗവത് ഭക്തിയുത അല്ലെങ്കിൽ ഭക്തിയുത സേവനം ചെയ്തു എന്ന് പറയുന്നു. ഭക്തിയുത സേവ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പക്ഷെ അദ്ദേഹത്തിന് അമ്മ ഒരു തടസ്സമായിട്ട് നിന്നു. അതായത് സ്നേഹബന്ധം കൊണ്ട് വേറെ ആരുമില്ല, അമ്മയ്ക്ക് ഭർത്താവില്ല, വേറെ ആരും ഇല്ല. അതുകൊണ്ട് എന്താ പറയാ, നാരദ് മുനി അവിടെ തന്നെ നിന്നു. പക്ഷെ അതും ഭഗവാൻ തന്നെ അവിടെ വന്നിട്ട് നാരദ് മുനിയെ കൂടി അവിടെ രക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. അതായത് പാമ്പിന്റെ രൂപത്തിൽ വന്ന അമ്മയുടെ ജീവനും എടുത്തു. പക്ഷെ അത് ഭൗതികമായിട്ട് നോക്കുമ്പോൾ എന്താ പറയാ, ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നമുക്ക് തോന്നും. ഒരേ ഒരു അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നാരദ് മുനിക്ക്, ആ അമ്മയും ഇല്ലാതായി എന്ന് വിചാരിക്കും. അപ്പം നാരദ് മുനി തന്റെ മുൻകാല ജീവിതം വിവരിക്കുകയാണ്. വൈഷ്ണവരുടെ സത്സംഗത്തിന്റെ ശക്തിയാണ് ഇതിൽ കാണിക്കുന്നത്, അല്ലെ? ഭൗതിക മാലിന്യങ്ങളിൽ നിന്ന് സമ്പൂർണ്ണ മോചനം നേടിയ ഒരു മഹാത്മാവിന്റെ പാദധൂളിയാൽ അഭിഷേകം ചെയ്യാത്തിടത്തോളം കാലം ഭൗതിക ജീവിതത്തോട് പറ്റിച്ചേർന്നിട്ടുള്ള ആളുകൾക്ക് ഉരുക്രമനായ ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ആകർഷണം ഉണ്ടാകില്ല. ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ ആ വിധത്തിൽ ശരണം നേടുന്നതിലൂടെയും കൃഷ്ണാവബോധത്തിലൂടെയും മാത്രമേ ഒരുവന് ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും സ്വതന്ത്രരാകാൻ കഴിയൂ. അപ്പം നാരദ് മുനിയുടെ ജീവിതത്തിൽ ഭക്തിയുടെ 14 പുരോഗമന ഘട്ടങ്ങൾ പറയുന്നുണ്ട്. അതെന്താ വെച്ചാൽ 5 വയസ്സായപ്പോൾ നാരദ് മുനിയുടെ ഗുണങ്ങളും ഭക്തിവേദാന്മാരുടെ ഗുണങ്ങളും പറയുന്നത്. 5 വയസ്സായുള്ള കുട്ടിയാകുമ്പോൾ പോലും നാരദ് മുനിക്ക് എന്തായിരുന്നു? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റി, വിനോദങ്ങളിൽ പരിചിതമല്ല, അനുസരണയുള്ള കുട്ടിയായിരുന്നു, ആവശ്യത്തിലധികം സംസാരിക്കില്ല. അപ്പൊ ഈ 4 ഗുണങ്ങളും നാരദ് മുനിക്ക് സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നു. ഭക്തിവേദാന്തികളോ കൃപ അല്ലെങ്കിൽ അഹൈതുകമായ കൃപ, അവര് കോസ്റ്റ്ലെസ് മെർസി, ഒന്നും ആഗ്രഹിക്കാതെ അവര് അല്ലെങ്കിൽ അർഹതയില്ലാതെ കൃപ കൊടുക്കും. പിന്നെ സമദർശിത്വത്താൽ തുല്യദർശനാണ് അവര് ഉണ്ടായത്. ഓക്കെ, സോ വളരെ താഴ്ന്ന കുലത്തിലാണ് അദ്ദേഹം ജന്മം കൊണ്ടത്, അതായത് നാരദ് മുനി. എന്തിൽ പോലും അദ്ദേഹം തന്റെ സമ്പൂർണ്ണ ശക്തിയും ഭഗവത് സേവനത്തിൽ നിയുക്തമാക്കിയാൽ അദ്ദേഹം അനശ്വരമായ അവസ്ഥയിലായി തീരും, അല്ലെ? അപ്പൊ ഭഗവത് ഭക്തിയുത സേവനത്തിന്റെ ഗുണങ്ങളാണ് പറയുന്നത്. ഭഗവത് സേവനം ആരംഭിക്കുന്നത് യഥാർത്ഥ ഭഗവത് സേവകരുടെ സേവനത്തിലൂടെയാണെന്ന് ശ്രീല നാരദ് മുനി പൂർവ്വജന്മ ദൃഷ്ടാന്തത്തിൽ നിന്ന് വ്യക്തമാകുന്നു. ആകയാൽ ഒരാൾ ഭഗവത് സേവനത്തിൽ സദാ വ്യാപൃതനായി ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ഭഗവത് സേവകനെ തിരഞ്ഞെടുക്കുകയും അത്തരം ഒരു സേവകനെ ആത്മീയ ആചാര്യനായി സ്വീകരിക്കുകയും വേണമെന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ അതൊന്ന്. പിന്നെ നാരദ് മുനി ഒരു കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ പിന്തുടർന്ന ശിക്ഷണം, അല്ലെ? എങ്ങനെയാണ് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തത്. അപ്പൊ ഇതാണ് ബ്രേക്ക്ഔട്ട് റൂം. അത് വേണമെന്നില്ല, ഗ്രൂപ്പ് ആക്ടിവിറ്റിയാണ്. സ്ലൈഡ്. ഓക്കെ, അപ്പൊ നാരദൻ വ്യാസദേവനെ എന്നിട്ട് അവസാനത്തെ കുറച്ച് ശ്ലോകങ്ങളിൽ കർമ്മയോഗത്തെ കുറിച്ച് പറയുന്നു. എല്ലാ പ്രവർത്തനങ്ങളും ഭഗവത് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുത്തണം. ഈ ഫോട്ടോയില് കഥ ആർക്കെങ്കിലും അറിയോ? ഇവിടെ എന്താ സംഭവിക്കുന്ന അറിയോ? ഇതെന്താ സംഭവിച്ചെന്ന്? ഹരിദാസിന്റെ കഥയല്ലേ? ഹരിദാസ് അല്ല, ശ്രീരംഗത്താണ് നടക്കുന്നത്. രംഗനാഥ് ശ്രീരംഗത്ത് അല്ല, ശ്രീരംഗം അത് ഇവിടെയല്ലേ, പുരിയിലല്ലേ? രാമാനുചാര്യർ നിങ്ങൾ കാണുന്നത്, രാമാനുചാര്യർ ഇവിടെ സൈഡിലുണ്ട്. കൊട പിടിച്ചിട്ട് നടക്കുന്നതല്ലേ ഭാര്യക്ക്? ഭാര്യക്ക് അതിന്റെ പേരറിയില്ല. എന്താ സംഭവിക്കാം? വന്നിട്ട് കൊട പിടിച്ചിട്ട് തിരിച്ചു നടന്നിട്ട് കൊട പിടിച്ചിട്ട് നടക്കുക. അപ്പൊ ഒരു രാമാനുജാചാര്യ പറയും, അതിലും സുന്ദരനാണ് ഞാൻ ഒരാളെ കാണിച്ചു തരാം, അപ്പൊ നീ ഭാര്യ തന്നെ വിടുകയും ചോദിച്ചു. അപ്പൊ എന്നിട്ട് ഭഗവാനെ കാണിച്ചു കൊടുക്കുന്നത്. ഈ വ്യക്തിക്ക് ഭൗതികമായിട്ടുള്ള ഭാര്യനോട് മാത്രമാണ് അട്രാക്ഷൻ. ഭാര്യയുടെ കണ്ണുകളിൽ നിന്നും
ഇദ്ദേഹത്തിന് കണ്ണെടുക്കാൻ പറ്റില്ല. അങ്ങനെ ഭാര്യനെ കാണാൻ വേണ്ടിയിട്ട് തിരിഞ്ഞു നടക്കും. അത് കൊട പിടിച്ചിട്ട് തിരിഞ്ഞു നടക്കും, ഭാര്യനെ മാത്രം കാണും. രാമാനുജാചാര്യർ കണ്ടിട്ട് പറയും, നീ എന്താ ഭാര്യനെ ഇങ്ങനെ നോക്കുന്നത്? ഇത്രയും നല്ല കണ്ണുകൾ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. അപ്പൊ അതിനെക്കാളി നല്ല കണ്ണ് കാണിച്ചു തരാന്ന് പറഞ്ഞ് രംഗനാഥ സ്വാമിയുടെ കണ്ണ് കാണിച്ചു കൊടുക്കും. അതോടെ ആ വ്യക്തി ഭക്തനായി മാറി എല്ലാ ഭൗതിക അറ്റാച്ച്മെന്റും വിട്ടിട്ട് നല്ല ശുദ്ധ ഭക്തനായി മാറുന്നു. അപ്പൊ അതായത് നമുക്കൊരു ഗുരുവിന്റെ ആവശ്യമുണ്ട് എന്നത് കാണിച്ചു തരുന്നത്. ഗുരുവാണ് നമുക്ക് കറക്റ്റ് വഴി മാർഗനിർദ്ദേശം തരുന്നത്. അപ്പം ഒരാളുടെ കർമ്മങ്ങളെ പരമദൈവത്വം പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുക എന്നതാണ് സർവ്വ പാപങ്ങളുടെയും താപത്രയ ക്ലേശങ്ങളെയും പരിഹരിക്കാൻ പ്രാപ്തമായ ഉചിത മാർഗം എന്ന് ജ്ഞാനികൾ വിധിച്ചിരിക്കുന്നു. അപ്പൊ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എല്ലാം ഭഗവാന് സമർപ്പിക്കുക, അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന് ആത്മസമർപ്പണം ചെയ്യുന്നവൻ അല്ലെ, അവരുടെ കർമ്മങ്ങളാണ് ഭഗവാൻ വരെ ഇല്ലാതാക്കും എന്ന് പറയുന്നത്. ഏതത് സംശുചിതം ബ്രാഹ്മം താപത്രയാ ചികിത്സിതം യത് ഈശ്വരേ ഭഗവതി കർമ്മ ബ്രാഹ്മണി ഭാവിതം. അപ്പം ഭഗവാനെ ശരണം പ്രാപിച്ചവർക്ക് പിന്നെ കർമ്മത്തിന്റെ അത് ഭക്തന്മാര് ജ്യോത്സ്യരുടെ അടുത്തൊന്നും പോവില്ല. ശരിക്കും അത് നോക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. എന്തുകൊണ്ടാ? ഭഗവാൻ ഈ എല്ലാത്തിനും മേലെയാണ്. ഭഗവാന് നമ്മുടെ കർമ്മങ്ങൾ ഇല്ലാണ്ടാക്കാനും എല്ലാം പറ്റും. ഒരു ജ്യോത്സ്യൻ അവസാനം പറഞ്ഞു, അവര് കൃഷ്ണഭക്തരല്ലേ, ഡിവോട്ടീസിനെ കുറിച്ച് അറിയാൻ പോയപ്പോ അവരെപ്പോഴും കൃഷ്ണന്റെ നാമം ജപിക്കുന്ന ആളല്ലേ. അപ്പൊ അവരെ കർമ്മങ്ങൾ നമ്മുടെ കയ്യിലല്ല. മീൻസ് അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അത് ഭഗവാനെ എന്ത് വേണമെങ്കിലും ഇല്ല അവരുടെ കർമ്മത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഭഗവാന് പറ്റും, എത്ര വലിയ പാപങ്ങൾ ചെയ്തവരും. കാരണം ഏകാദശി എടുക്കുന്നുണ്ട്, നാമം ജപിക്കുന്നുണ്ട്, അതിലൂടെ കർമ്മഫലങ്ങൾ ഇല്ലാതായി പോകും. പിന്നെ എന്താ പറയുന്നത്? ആമയോസ്യശ്ച ഭൂതാനാം ജായതേ യേന സുവ്രത തത് ഏവ ഹി ആമയം ദ്രവ്യം നപൂനതി ചികിത്സിതം. അപ്പൊ ഇതിൽ പറയാണ്, അല്ലയോ മഹാത്മാവേ, രോഗഹേതുവായ ഒരു പദാർത്ഥത്തെ അതേ രോഗചികിത്സയായ പ്രയോഗത്തിന് പക്ഷം ആ രോഗം ഭേദമാകുന്നു. അതാണ് ആ ക്ഷീരവും പാലിന്റെയും കഥ നമ്മൾ പറഞ്ഞു. ഏവം നൃണാം പ്രിയയോഗാ സർവേ സംശ്രുതി ഹേതവാ ത ഏവാത്മാ വിനശ്യായ കൽപ്പന്തേ കൽപ്പിതപരേ. അപ്രകാരം സർവ്വജനങ്ങളുടെയും പ്രവർത്തനങ്ങളെ ഭഗവത് സേവനത്തിന് സമർപ്പിക്കുമ്പോൾ ചിരസ്ഥിതനായ ബന്ധത്തിന് ഹേതുവായ അതേ കർമ്മങ്ങൾ കർമ്മവൃക്ഷത്തിന്റെ ഹന്താവായി തീരും. അപ്പം കണ്ണുകളെയാണ് ഇദ്ദേഹം നോക്കിയത്, അതേ കണ്ണുകൾ തന്നെ ഭഗവാന്റെ കണ്ണുകളായി മാറിയപ്പം അത് മാറി. നാരദൻ വ്യാസദേവനെ അപ്പൊ പറഞ്ഞിരിക്കുകയാണ്, എല്ലാ പ്രവർത്തനങ്ങളും ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തണമെന്ന്. ഭഗവാന്റെ ഒരു വിദഗ്ധ ഭക്തന് ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലേക്കോ ഉള്ള എല്ലാത്തരം കർത്തവ്യങ്ങളും നിർവഹിക്കുമ്പോൾ തന്നെ ഭഗവാന്റെ നാമം, പ്രശസ്തി, ഗുണങ്ങൾ മുതലായ നിരന്തരം ഓർമ്മിക്കാൻ കഴിയുന്ന തരത്തിൽ തന്റെ ജീവിതം രൂപപ്പെടുത്താൻ കഴിയും. തുക്കാറാം എന്തായാലും മഹാനായ ഒരു ഭക്തനായിരുന്നു. അദ്ദേഹത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടോ ജീവിതത്തിലെ വിവിധ തുറകളിൽ നിന്നും സാധാരണക്കാർക്ക് എപ്പോഴും പരമപുരുഷനെ സ്മരിച്ചുകൊണ്ട് കർത്തവ്യങ്ങൾ നിർവഹിക്കാൻ പറ്റും. തുക്കാറാമിന്റെ കഥകളൊക്കെ അങ്ങനെയാണ്, എല്ലാം ഭഗവാനുമായിട്ടുള്ള സേവയിലാണ് ഉൾപ്പെടുന്നത്. അപ്പൊ ശ്രവണം വളരെ പ്രധാനപ്പെട്ടാണ്. ഭഗവാന്റെ ലീലകള് സ്മരിക്കുകയാണ് നമ്മള്, എസ്പെഷ്യലി ഈ ദാമോദര മാസം നമ്മൾ ചെയ്യേണ്ടത്. കേൾക്കുക, എന്നിട്ട് കൂടുതൽ സ്മരിക്കുകയാണ് ചെയ്തത്. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നാനിരുദ്ധായ നമ സംഘർഷണായ ച. ഭഗവാന്റെ പൂർണ്ണാംശം വിസ്തരങ്ങളായ പ്രദ്യുമ്നനെ, അനിരുദ്ധനെ, സംഘർഷണ എന്നിവരുടെ അടക്കം വാസുദേവന്റെ മഹാത്മ്യങ്ങളെ നമുക്ക് ഏവർക്കും ജപിക്കാം. ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി പ്രദ്യുമ്നാനിരുദ്ധായ നമ സംഘർഷണായ ച. അപ്പൊ ഇതിലെന്താ പറയുന്നത്? നമ്മളെപ്പോഴും ഭഗവാന്റെ ലീലകൾ. അപ്പൊ അതുപോലെ നാരദ് മുനി അവിടെ ഇരുന്നിട്ട് ഭഗവാന്റെ അത് കഴിഞ്ഞിട്ട് അമ്മയുടെ ആ ഒരു മരണത്തിന് ശേഷം ഭഗവാനെ സ്മരിച്ചു, ഭഗവാന്റെ ലീലകളൊക്കെ കേട്ട് ഭഗവാനെ സ്മരിച്ച് ഈ ഒരു ശ്ലോകം ചൊല്ലിക്കൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചു അല്ലെ. അങ്ങനെ ഭഗവാൻ ആദ്യം മനസ്സിൽ വന്നു, തെളിഞ്ഞു, പിന്നീട് മുമ്പിലേക്ക് തന്നെ വന്നു. അപ്പൊ നമ്മൾ എന്താ പറയണ്ടേ? തസ്മാദേകേന മനസാ ഭഗവാൻ സാത്വതാം പരീക്ഷോതവ്യ കീർത്തിതവ്യശ്ചാ പൂജ്യത നിത്യത. ആകയാൽ ഒരാൾ ഏകാഗ്രമായി സദാ ഭഗവത് സംരക്ഷണനായ പരമദൈവത്വ പുരുഷനെ കുറിച്ച് ശ്രവിക്കണം, പ്രകീർത്തിക്കണം, സ്മരിക്കണം, ആരാധിക്കണം. ശ്രവണം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ഇതിലെന്താ നാരദ് മുനി എന്താ പിന്നീട് ചെയ്തത്? നാരദ് മുനി അവിടെ ഇരുന്നിട്ട് ഭഗവാനെ ധ്യാനിക്കാൻ തുടങ്ങി, ഭഗവാന്റെ ലീലകൾ സ്മരിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അല്ലയോ ഇപ്രകാരം വേദങ്ങളിലെ അതീന്ദ്രിയ വിഭാഗത്തിൽ നിരന്തരാവർത്തനം ചെയ്യുന്ന അതീന്ദ്രിയ ഭഗവത് ജ്ഞാനത്താൽ പ്രഥമമായി ഞാൻ സമ്മാനിതനായി. അനന്തരം
ധനസമൃദ്ധിയാലും പിന്നീട് ഭഗവാന്റെ ഉറ്റ പ്രേമയുക്ത സേവനത്തിലും സമ്മാനിതരായി. അപ്പൊ ഭഗവാന്റെ സേവ ചെയ്യാൻ തുടങ്ങി ആര്? നാരദ മുനി. അത് തിരിച്ച് എങ്ങനെയാണ് ദാസിപുത്രൻ തിരിച്ച് ഭഗവാൻ നാരദ മുനി ആയതും പറയുന്നത്. ത്വം അഭി അദബ്ര ശ്രുത വിശ്രുതം വിഭോ സമാപ്യതേയേന വിതാം വിഭൂഷിതം പ്രജ്ഞാഹി ദുഃഖൈർമുഹുരാർദിതാത്മന ശംക്ലേശ നിർവിന്നനാം ഉഷന്തി നന്ദ. ഇപ്പൊ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറയുന്നത് നാരദ മുനി? ആകയാൽ മഹാപണ്ഡിതന്മാരുടെ അഭിലാഷങ്ങളെ സംതൃപ്തിപ്പെടുത്തുന്നതിനും അതേ സമയം ഭൗതിക യാതനകൾ സദാ അനുഭവിക്കുന്ന സാമാന്യ ജനസമൂഹങ്ങളുടെയും ദുരിതങ്ങളെ ലഘൂകരിക്കുന്നതിനായി വേദങ്ങളുടെ വിപുല ജ്ഞാനത്താൽ അങ്ങ് അഭ്യസിച്ച സർവശക്തനായ ഭഗവാന്റെ ലീലകളെ കുറിച്ച് വിശദീകരിച്ചാലും അവിധം യാതനകളിൽ നിന്നും വിമുക്തമാക്കാൻ വേറെ യാതൊരു മാർഗവുമില്ല. അപ്പം അവസാനം എന്നിട്ട് സമാപിക്കുകയാണെന്ന് പറയുന്നത്, നിങ്ങൾ എന്താ വേണ്ടത്? ഭഗവാനെ കുറിച്ചുള്ള ലീലകൾ വിശദീകരിക്കണം. അത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അതിൽ നിന്നും തിരിച്ച് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ അടുത്ത 15-ന് എക്സാം വെക്കാൻ പറ്റുമോ? അല്ല, ശ്ലോകം പഠിക്കാൻ കുറച്ച് സമയം വേണമെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു ആരൊക്കെയോ. 22-ന് ശ്ലോകം വെക്കാം, 15-ന് ക്ലോസ് ബുക്ക് വെക്കട്ടെ. എല്ലാവരും ഓക്കെ അല്ലേ? ഹരേ കൃഷ്ണ. 22-ന് ഗോവർദ്ധൻ പൂജ അല്ലെ? 22-ന് ഗോവർദ്ധൻ പൂജ രാവിലെയാണ്, കുഴപ്പമില്ല. 22-ന് ഹരേ കൃഷ്ണ. ഇത്ര വേഗം പഠിക്കാൻ പറ്റില്ല മാതാജി, പറ്റില്ല. സമയം വേണം. എത്ര സമയം വേണം? അധ്യായം കംപ്ലീറ്റ് ആയോ മാതാജി? അതിപ്പോ നമ്മൾ 40 ശ്ലോകമല്ലേ ഉള്ളൂ. നാരദ മുനിയുടെ ഇതാണ് എന്താ പറയാ, ജീവിതത്തെ കുറിച്ചിട്ടാണ്. അപ്പൊ അതിൽ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നുമില്ല. നിങ്ങൾ അതിന്റെ വിവർത്തനം വായിച്ചാൽ തന്നെ അതിന്റെ അർത്ഥമൊക്കെ കിട്ടും. അതുകൊണ്ട് ഞാൻ വിവർത്തനം മാത്രം ഒരു 10-15 ശ്ലോകം നാരദ മുനിയുടെ ജീവിതത്തെ കുറിച്ചിട്ടാണ്. എങ്ങനെയാണ് ദാസിപുത്രനായി പിന്നെ തിരിച്ച് നാരദ മുനിയായ കഥകളാണ് പറയുന്നത്. അടുത്ത ആഴ്ച വേണമെങ്കിൽ നമുക്ക് ശ്ലോകങ്ങൾ ഒന്ന് റിവൈസ് ചെയ്യാം 15-ന് അല്ലേ? കുറച്ചാളുകൾ പറഞ്ഞു ശ്ലോകം എടുത്തിട്ട് അതിന്റെ ആ ശ്ലോകം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതായത് അവർക്ക് പഠിക്കാൻ നിങ്ങളുടെ റെക്കോർഡിങ് കേട്ടാലും നമുക്കത് വിശദീകരിച്ചിട്ട് അതിന്റെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് പഠിക്കാൻ വേണ്ടി. 4 ശ്ലോകങ്ങൾ ഉണ്ടല്ലോ അല്ലെ? 3 കുറച്ച് വലിയ ശ്ലോകങ്ങളാണ് അല്ലെ? അപ്പൊ അടുത്ത ആഴ്ച നമുക്ക് ശ്ലോകങ്ങൾ ഒന്നുകൂടെ എടുക്കാം, ശ്ലോകങ്ങൾ മാത്രമായിട്ട്. എന്നിട്ട് 22-ന് ദീപാവലി, 22-ന് നമുക്ക് ക്ലോസ് ബുക്ക് വെക്കാം. എന്നിട്ട് 29-ന് ശ്ലോക പരീക്ഷ. ഓക്കെ അല്ലേ? കുറച്ചും കൂടെ സമയം കിട്ടിയല്ലോ പഠിക്കാൻ. ശരിക്കും ഇന്ന് 8 അത്രേ. ഇപ്പൊ 15 വരെ നിങ്ങൾക്ക് ഒരു ശ്ലോകം പഠിക്കാം, 22 വരെ അടുത്ത ശ്ലോകം പഠിക്കാം, 29 വരെ ഒരാഴ്ചക്ക് ഒരു ശ്ലോകം പഠിക്കാം. എത്ര വിഷമമുള്ള ശ്ലോകമാണ്. നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ചിട്ട് വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ എണീച്ചിട്ട് ശ്ലോകങ്ങൾ മാത്രം പഠിക്കണം. വീണ്ടും വീണ്ടും അത് കേൾക്കുക, വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാം. എന്തായാലും പഠിക്കാൻ പറ്റും. കൃഷ്ണ, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? മാതാജി, നാരദ മഹർഷി പിന്നെ ഇനി അടുത്ത ഇതില് ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് ജനിച്ചില്ലേ വീണ്ടും? വീണ്ടും അത് വീണ്ടും മെറ്റീരിയൽ വേൾഡ് അല്ലേ? വീണ്ടും അത് മെറ്റീരിയൽ വേൾഡ് അല്ലേ ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് വീണ്ടും ജനിച്ചപ്പോ? പക്ഷേ നാരദ മുനിക്ക് ഒരു വരം കിട്ടിയിട്ടുണ്ടല്ലോ, ഒരു ശാപം പോലെയാണ്. അതായത് വരവാണ്. എവിടെ പോണെങ്കിലും ഇവൻ വൈകുണ്ഠത്തിൽ പോലും നാരദ മുനിക്ക് കയറാൻ പറ്റും. മെറ്റീരിയൽ വേൾഡിലാണെങ്കിലും നാരദ മുനി മഹാജനാണ്, ഭഗവാന്റെ ശുദ്ധ ഭക്തനായതുകൊണ്ടും. പിന്നെ ദക്ഷൻ ശപിച്ചിട്ടുണ്ടല്ലോ അല്ലെ, ഒരു സ്ഥലത്ത് മാത്രം നിൽക്കാൻ പറ്റില്ല. നാരദ മുനിക്ക് വൈകുണ്ഠത്തിൽ വരെ പോവാനുള്ള ഇതുണ്ട് മാതാജി. അപ്പം ജസ്റ്റ് ഭൗതിക ലോകത്തെ ഒക്കെ ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് ജനിച്ചെന്ന് മാത്രം. പക്ഷെ ശരിക്കും അദ്ദേഹം ഒരു ബദ്ധാത്മാവാണ് നാരദ മുനി, ജീവാത്മാവല്ല. ഏതാ ആത്മാവല്ലേ മാതാജി? ഏതാ?
മുക്താത്മാവ്. കേൾക്കുന്നില്ല. മുക്താത്മാവല്ലേ? മുക്താത്മാവല്ലേ? മുക്താത്മാവ് നിത്യസിദ്ധൻ മുക്താത്മാവാണ് അദ്ദേഹം. ഞാൻ വിചാരിച്ച് അദ്ദേഹത്തിന് ഡയറക്റ്റ് ഗോലോകധാമില് പോകാൻ പറ്റാതെ ബ്രഹ്മാവിന്റെ അടുത്ത്. നാരദമുനിക്ക് പോകാൻ പറ്റും. നാരദമുനി ശുദ്ധ ഭക്തനാണ്. അതുകൊണ്ട് ഇപ്പൊ ലീലകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ഇപ്പൊ എന്താ പറയാ, രുക്മിണി ഒരു തുളസിമാല വെച്ചിട്ട് ഭഗവാനെ തുലാഭാരം ചെയ്തപ്പോൾ അവിടെയൊക്കെ നാരദമുനി അല്ലേ ഉണ്ടായത്. പിന്നെ ദ്വാരകയിൽ പോയിട്ട് എല്ലാ 16,108 കൊട്ടാരങ്ങൾ കണ്ടതും ഒക്കെ ദക്ഷൻ ശപിച്ചതിന് ശേഷം എല്ലായിടം പോകാൻ പറ്റുന്നത്. ദക്ഷൻ ശപിച്ചിട്ട് അതൊരു ലീല മാത്രം. പക്ഷെ അത് കാരണം നാരദമുനിക്ക് ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല. അങ്ങനെ എല്ലായിടത്തും പോകാൻ പറ്റും. നാരദമുനിക്ക് സ്പെഷ്യൽ ആയിട്ട് അതാ പറയുന്നത്. വിസയും വേണ്ട, ടിക്കറ്റും വേണ്ട, എവിടെയും നാരദമുനിക്ക് പോകാനുള്ള ആ ഒരു കഴിവുണ്ട്. അടുത്ത ആഴ്ച നമുക്ക് ഒരിക്കലും കൂടെ അവസാനം നാരദമുനിയുടെ ജീവിതത്തെ കുറിച്ച് കുറച്ചും കൂടെ ഭാവാർത്ഥത്തിൽ കുറച്ച് കാര്യങ്ങളുണ്ട് പറഞ്ഞു തരാൻ വേണ്ടി. കാരണം അത് നമ്മള് സ്കിപ്പ് ചെയ്തത് സമയമില്ലാത്തതുകൊണ്ടാ. നമുക്ക് അടുത്ത ആഴ്ച അതും കൂടെ കുറച്ചൊന്ന് വായിക്കാം. കാരണം ഭാവാർത്ഥത്തിൽ കൂടുതലായിട്ടും ഉച്ഛിഷ്ടം കഴിച്ചതും പിന്നെ അവസാനം ഓം നമോ ഭഗവതേ തുഭ്യം വാസുദേവായ ധീമഹി അത് പ്രാർത്ഥിച്ചതും ഒക്കെ ഉണ്ട്. നാരദമുനി പ്രാർത്ഥിച്ചതൊക്കെ അപ്പൊ അവസാനത്തെ ആ ഒരു അധ്യായം നമുക്ക് എടുക്കാം. പക്ഷെ എന്നാലും 22 നമുക്ക് ക്ലോസ്ഡ് ബുക്ക് വെക്കാം. 29 CP ശ്ലോകം വെക്കാം. ഓക്കെ, 3 ആഴ്ച. ഹരേഷ്ണ മാതാജി 22-ാം തീയതി ഗോവർദ്ധന പൂജയല്ലേ? അപ്പൊ ഞങ്ങക്ക് ഇവിടെ വൈകുന്നേരത്തിനാണ് പ്രോഗ്രാം. മാതാജി വൈകുന്നേരമാണോ? വൈകുന്നേരമാണോ? 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുള്ളൂ. നമ്മളിവിടെ 10 മണിക്കാ, രാവിലെ 10 മണിക്കാ ചെയ്യുക. കാരണം ഉച്ചക്ക് എല്ലാവർക്കും പ്രസാദം കൊടുക്കേണ്ടതുകൊണ്ട് നമ്മള് ചോറൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഗോവർദ്ധന ഉണ്ടാക്കുക. അപ്പൊ അതേ പ്രസാദം തന്നെ പിന്നെ എല്ലാവർക്കും കൊടുക്കും. ഓക്കെ, അപ്പൊ നോക്കാം. അങ്ങനെ ഒരുപാട് പേർക്ക് പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആരെങ്കിലും കാർത്തിക യാത്രയൊക്കെ പോകുന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഈ അയോധ്യ യാത്ര പോകുന്നുണ്ടോ ഇവിടുന്ന് ഈ ക്ലാസ്സില്? അയോധ്യ പോകുന്നുണ്ടോ? ഞാൻ പോകുന്നുണ്ട് മാതാജി. ഏതാ? ഞാൻ പോകുന്നുണ്ട്. മാതാജി ഈ സെറ്റിലല്ല, പിന്നെ ഞങ്ങള് തറവാട്ടിന്ന് പോകണ്ട എല്ലാവരും 1-ാം തീയതി തൊട്ട് 5-ാം തീയതി വരെ. വൃന്ദാവനത്തിലോ മായപ്പുരം വെച്ച് പോകുന്നുണ്ടോ ആരെങ്കിലും? വൃന്ദാവൻ ഞാൻ പോകുന്നു മാതാജി. കാർത്തിക മാസാണോ? 11-ന്, ഈ മാസം 11-ന് പോകുന്നു. 15. മാതാജി അയോധ്യയുടെ കുറച്ചടുത്തല്ലേ നൈമിഷാരണ്യം ഒക്കെ വരുന്നത്? അവരവിടക്കൊന്നും പോകുന്നില്ല. അയോധ്യ പിന്നെ വേറെ എവിടൊക്കെയാണ്. ഓക്കെ, ശരി. അപ്പൊ നോക്കാം, നോക്കിയിട്ട് ചെയ്യാം. എത്ര പേരുണ്ടെന്ന് നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം റിപ്പീറ്റ് പരീക്ഷ വെച്ചിട്ട് 2 പേരെ വന്നുള്ളൂ. ബാക്കി എല്ലാരും എഴുതി. ഇന്നോ 2 പേര് പരീക്ഷ എഴുതാനുണ്ട് അത്രേ. പറ്റുമെങ്കിൽ വേറൊരു ദിവസം വെക്കാം. പക്ഷെ പറ്റുന്നത്ര പരീക്ഷ എഴുതാൻ നോക്കുക. യാത്രയിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. അടുത്ത ആഴ്ച നമുക്ക് ഒന്നും കൂടെ ഇതിന്റെ ഭാവാർത്ഥം നോക്കാം. പിന്നെ ശ്ലോകങ്ങളും നമുക്ക് പഠിക്കാം. എക്സാം എഴുതാത്തവരും ശ്ലോകങ്ങളൊക്കെ പഠിച്ചാൽ കുഴപ്പമൊന്നുമില്ല. എല്ലാം നമ്മുടെ എന്താ പറയാ, പരീക്ഷ വെറും ഒരു ഫോർമാലിറ്റി മാത്രം. ശരിക്കും അത് നിങ്ങൾ ഓർക്കുക, അല്ലെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കാണ് വേണ്ടത്. ലേറ്റ് ആയി ഇന്ന്. വേറൊന്നും സംശയം ഇല്ലെങ്കിൽ നമുക്ക് ഇന്ന് സ്റ്റോപ്പ് ചെയ്യാം. ഹരേ കൃഷ്ണ. പതിദാനം ഭാവനേഭ വൈഷ്ണവേഭോ നമോ നമ. അനുക്കോടി വർഷം की जय श्री प्रभुपाद जय ग्रंथ जय हरे कृष्णा.